আসসালামু আলাইকুম ওয়া রাহমাতুল্লাহি ওয়া বারাকাতুহু। বিসমিল্লাহির আযীমিল কুদরতি ওয়াস শান, শাদীদুল বাতশি ওয়াল বুরহান, হাফিজুদ দ্বীন ওয়াল কুরআন, মা শাআ আল্লাহু কান ওয়া মা লাম ইয়াশাআ লাম ইয়াকুন, ওয়া লা হাওলা ওয়া লা কুওয়াতা ইল্লা বিল্লাহিল আলিয়্যিল আযীম। بسم الله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلل فلا هادي له، نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا ونبينا محمدًا صلى الله عليه وسلم أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين والآل والصحابة أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. الله نزل أحسن الحديث كتابا متشابها مثاني تقشعر منه جلود الذين يخشون ربهم ثم تلين جلودهم وقلوبهم إلى ذكر الله، صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. إِلَّمْ يَكُنْ فِي مَعَادِيَا خِذًا بِيَدِي فَضْلًا وَإِلَّا فَقُلْ يَا زَلَّةَ الْقَدَمِ حَشَاهُ أَنْ يُحْرِمَ الرَّاجِيمَ كَارِمَهُ أو يرجع الجار منه غير محترم. ومنذ ألزمت أفكاري مدائحه وجدته لخلاصي خير ملتزم. آدرني رايا പണ്ഡിതന്മാർ, നേതാക്കൾ, സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കളെ, ഇവിടെ നടന്നുവരുന്ന ഉറൂസ് പരിപാടിയുടെ സമാപന ദിവസത്തിലാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇവിടെ മറുപട്ട് കിടക്കുന്ന മഹാനുഭാവന്റെ ബറക്കത്തും അവിടുത്തെ ഇനായത്തുമുള്ള സദസ്സുകളിൽ ഈ സദസ്സും നമ്മുടെ ജീവിതവും നമ്മുടെ പ്രവർത്തനങ്ങളെയും അല്ലാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. കുറച്ച് കാര്യങ്ങൾ, ഒരു ചെറിയ സമയം നിങ്ങളുടെ എൻ്റെ ശ്രദ്ധയിലേക്ക് എടുത്തുവെക്കുക എന്നതാണ് വിനീതനായ ഞാൻ ഈ ചെറിയ സമയത്തിൽ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു നമ്മുടെ ജീവിതം, നാം ഇത്രയും കാലം ജീവിച്ചതിലും ആത്മീയമായി ഉയർന്നതും മെച്ചപ്പെട്ടതുമായ ജീവിതം, ദിക്റുകളും സ്വലാത്തുകളും ഖുർആനും സൽക്കർമ്മങ്ങളും
വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. മനുഷ്യന്റെ ശരീരത്തെക്കാൾ ഉപരി, ശരീരത്തിൻ്റെ അവയവങ്ങളെക്കാൾ ഏറെ നാം ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് അവൻ്റെ ആത്മാവ് എന്ന് ആലോചിച്ചാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ശരീരത്തിൽ അവയവങ്ങൾ നഷ്ടപ്പെട്ടു പോയാലും അതിൻ്റെ ശക്തി ഇല്ലാതെയായാലും ആത്മാവ് അത് നിലനിൽക്കുന്നുണ്ടല്ലോ. നമ്മുടെ ശരീരത്തിൽ വളർന്നു വലുതാകുന്ന തലമുടി പലപ്പോഴായി നമ്മൾ അത് വെട്ടിക്കളയുന്നവരാണ്, ചെറുതാക്കുന്നവരാണ്. നമ്മുടെ നഖം നമ്മൾ മുറിച്ചു കളയാറുണ്ട്, വെട്ടിക്കളയാറുണ്ട്. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ജീവനോടെ വളർന്നു വലുതായിക്കൊണ്ടിരിക്കുന്ന മുടിയും നഖവും ഒക്കെ നാം വെട്ടിക്കളഞ്ഞാലും അതിനെ ഒഴിവാക്കിയാലും അതിനുശേഷവും നമ്മുടെ ആത്മാവ് ഒരു കുറവുമില്ലാതെ, നഖം പോയി എന്നതുകൊണ്ടോ തലമുടി പോയി എന്നതുകൊണ്ടോ ഇനി ഒരാൾക്ക് കാലോ കയ്യോ കണ്ണോ ചെവിയോ ഇങ്ങനെ തുടങ്ങി അവയവങ്ങൾ അത് നഷ്ടപ്പെട്ടുപോയി എന്നതുകൊണ്ടോ എന്നല്ല, ആത്മാവ് മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് പുറത്ത് ഇറങ്ങി അത് യാത്രയാവുകയും ബോഡി ഇവിടെ അവശേഷിപ്പിക്കുകയും ചെയ്തു എന്നതുകൊണ്ട് പോലുമോ മനുഷ്യന്റെ ആത്മാവ് അത് നഷ്ടപ്പെടുന്നില്ല, അത് ഇല്ലാതെയാകുന്നില്ല എന്ന് പഠിച്ചവരും മനസ്സിലാക്കിയവരുമാണ് നമ്മളെല്ലാവരും. ഇതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യൻ എന്ന് പറയുന്നത്, ജീവി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ശരീരത്തിലെ അവയവങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളും എന്നതിനേക്കാൾ ഉപരി അവൻ്റെ ആത്മാവാണ് അതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. ആ ആത്മാവിൻ്റെ സംശുദ്ധിക്കനുസരിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യന്റെ പദവിയും അവൻ്റെ പ്രൗഢിയും അവൻ്റെ ഉയർച്ചയും അവൻ്റെ പരാജയവും അവൻ്റെ വിജയവും കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് മനുഷ്യന്റെ ശരീരത്തിൽ ബാഹ്യമായി അവൻ ധരിച്ച വസ്ത്രത്തെക്കാളും ശരീരത്തിൻ്റെ പുറത്ത് കാണുന്ന ഭംഗിയെക്കാളും ഏറ്റവും വലിയ ഭംഗി അവൻ്റെ ആത്മാവിന് ഉണ്ടാവുകയും രൂപപ്പെടുകയും ചെയ്യണം എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്താനുണ്ടായ വിഷയം. മനുഷ്യന് അല്ലാഹു നൽകിയ ആത്മാവ് വളരെ സംശുദ്ധമാണ്. വളരെ സംശുദ്ധമായ ആത്മാവ് ആണ് മനുഷ്യന് അല്ലാഹു നൽകുന്നത്. അശുദ്ധമായ ആത്മാവ്, ശുദ്ധിയില്ലാത്ത ആത്മാവ് ലോകത്ത് ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിനും അല്ലാഹു നൽകുന്നില്ല. അത് അല്ലാഹുവിൻ്റെ ഏറ്റവും വലിയ നീതിത്വത്തിൻ്റെ തെളിവാണ്. നീതിമാന്മാരിൽ ഏറ്റവും വലിയ നീതിമാനാണ് അല്ലാഹു തആല. ആ നീതിമാനായ പടച്ച റബ്ബ് ലോകത്ത് ജനിക്കുന്ന മുഴുവൻ മനുഷ്യ മക്കൾക്കും നൽകുന്നത് പരിശുദ്ധമായ സംശുദ്ധമായ ആത്മാവാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ലോകത്ത് ജനിച്ചു വീഴുന്ന എല്ലാ മനുഷ്യ കുഞ്ഞുങ്ങളും
ക്രിസ്ത്യാനിയിൽ ജനിച്ചവനാണെങ്കിലും ഹൈന്ദവനിൽ ജനിച്ചവനാണെങ്കിലും മുസ്ലിമിൽ ജനിച്ചവനാണെങ്കിലും മജൂസിയിലാണെങ്കിലും എന്ന് വേണ്ട, ലോകത്ത് ജനിച്ചു വീഴുന്ന എല്ലാ കുഞ്ഞും അലൽ ഫിത്ര ശുദ്ധ പ്രകൃതിയിൽ ജനിക്കുന്നവരാണ്. ശുദ്ധമായ പ്രകൃതിയാണ് അല്ലാഹു തആല എല്ലാ മനുഷ്യ മക്കൾക്കും നൽകുന്നത്. എന്നിട്ട് പിന്നീട് എങ്ങനെയാണ് അശുദ്ധമായ അവസ്ഥയിലേക്ക് പോകുന്നത്? ഫഅബവാഹു യുഹവ്വിദാനിഹി വയുമജ്ജിസാനിഹി വയുനസ്സിറാനിഹി. അള്ളാഹുവിന്റെ ഹബീബ് നമ്മളെ പഠിപ്പിക്കുകയാണ്, അവന്റെ ബാപ്പ കാരണമായി, ഉമ്മ കാരണമായി അവൻ ജൂതനാവുകയും അവൻ ബിംബാരാധകനാവുകയും അവൻ മറ്റു പല ആദർശത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെയും ആളാവുകയും ചെയ്യുന്നു എന്നതാണ് ലോകത്ത് പിന്നീട് അവൻ അശുദ്ധാവസ്ഥയിലേക്ക് പോകുന്നതിന്റെ കാരണമായി രൂപപ്പെടാറുള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ സാഹചര്യങ്ങളാകാം, പരിസരങ്ങളാകാം, ഈമാനിന്റെ പ്രകാശത്തിലേക്ക് വരാതെ അവനെ തടഞ്ഞുവെക്കുകയും അശുദ്ധമായ വഴിയിൽ കൊണ്ടുപോവുകയും ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് നമ്മളെ പഠിപ്പിക്കുകയാണ്. ലോകത്ത് ജനിച്ചു വീഴുന്ന എല്ലാ മനുഷ്യരിലും നിക്ഷേപിക്കപ്പെടുന്ന ആത്മാവ്, ഈ ആത്മാവ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ആണ് മനുഷ്യ ജീവിതത്തിൽ നിരന്തരം നടക്കേണ്ടത്. ചെറിയ സമയത്ത് അവന് ആത്മാവിന്റെ അശുദ്ധിയെ സംബന്ധിച്ചോ ശുദ്ധിയെ സംബന്ധിച്ചോ ഒന്നും അറിയാത്ത കാലത്ത് അവന്റെ ആത്മാവിനെ അശുദ്ധമാക്കാനും അവനറിയില്ല, ശുദ്ധമാക്കാനും അവനറിയില്ല. അപ്പോഴൊക്കെ അത് ശുദ്ധമായ പ്രകൃതിയിലാണ്. പക്ഷേ ഒരു വാഹനം, ആ വാഹനം അതിനെ നാം ഷോറൂമിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടുവന്ന് അത് ഓട്ടം ആരംഭിക്കുകയാണ്, അത് ഓടാൻ തുടങ്ങുകയാണ്. ഈ ഓട്ടം തുടങ്ങുന്നതിനനുസരിച്ച്, അത് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ കേടുപാടുകൾ അതിൻ്റെ ടയറുകൾക്ക്, അതിൻ്റെ ഡിസ്കുകൾക്ക്, അതുപോലെ അതിൻ്റെ എഞ്ചിൻ, ഇങ്ങനെ തുടങ്ങി എല്ലാ സ്ഥലങ്ങളിലും എല്ലാ മേഖലകളിലും അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തന മണ്ഡലങ്ങളിലും അതിന് കേടുപാടുകളും തകരാറുകളും സംഭവിക്കുന്നത് പോലെ മനുഷ്യൻ അവൻ ഈ ഭൗതിക ലോകത്ത് നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുക എന്നതാണ് ഈ ഭൂമിയിൽ മനുഷ്യന്റെ സഞ്ചാരം എന്ന് പറയുന്നത്. ഈ സഞ്ചാരത്തിൽ മനുഷ്യനാകട്ടെ, അള്ളാഹു അവന്റെ മുന്നിൽ സംവിധാനിച്ച രണ്ട് സംവിധാനങ്ങളെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്താണ് ആ രണ്ട് രംഗങ്ങൾ എന്ന് പറയുന്നത്? പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, മനുഷ്യന് നമ്മൾ ഉത്ബോധനം നൽകി രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് ഉത്ബോധനം. ഫുജൂറഹ വതഖ്‌വാഹ, തിന്മയിലേക്കും നന്മയിലേക്കും വരുന്നതിന്റെ വഴികളെ സംബന്ധിച്ചുള്ള ഉത്ബോധനം നൽകപ്പെട്ടവനാണ് മനുഷ്യൻ. മലായിക്കത്തുൽ കിറാമിന് തിന്മയുടെ വഴി എന്ന ഒരു വഴിയില്ല. മലായിക്കത്തുകളെ സംബന്ധിച്ചിടത്തോളം, മലക്കുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വഴിയില്ല, അവർക്ക് നന്മയുടെ വഴി മാത്രമാണ്. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ഇല്ല, അവർ നിശ്ചയിക്കപ്പെട്ട റൂട്ടിൽ മാത്രം സഞ്ചരിക്കുന്നവരാണ്. മനുഷ്യന്റെ മുന്നിൽ അങ്ങനെയല്ല അവസ്ഥകൾ നിലനിൽക്കുന്നത്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, ഫുജൂറും തഖ്വയും, തിന്മയും നന്മയും, സൂക്ഷ്മതയുടെയും തമ്മാടിത്തരത്തിന്റെയും രണ്ട് വഴികൾ, ഈ രണ്ട് വഴികളെ സംബന്ധിച്ചുള്ള ബോധം, ഉത്ബോധനം, അതേ സംബന്ധിച്ചുള്ള അറിയിപ്പ് മനുഷ്യന് അള്ളാഹു നൽകിയിരിക്കുകയാണ്. എന്നിട്ട് ഖുർആൻ ഉടനെ പറയുകയാണ്, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സഹ. ആരാണ് വിജയിക്കുകയും രക്ഷപ്പെടുകയും പുരോഗതി നേടുകയും ചെയ്യുന്നത്? ഈ രണ്ട് മാർഗങ്ങളിൽ നിന്ന് തഖ്വയുടെ മാർഗം തിരഞ്ഞെടുത്ത് സംസ്കരണത്തിന്റെ പാത സ്വീകരിക്കുന്നത് ആരാണോ അവനാണ് വിജയി, അവനാണ് വിജയിക്കുന്നവൻ. തമ്മാടിത്തരത്തിന്റെ വഴി സ്വീകരിക്കുന്നവൻ അവൻ പരാജിതനാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മനുഷ്യന് മുന്നിൽ സംവിധാനിക്കപ്പെട്ട രണ്ട് സംവിധാനങ്ങളിൽ നിരന്തരം അവൻ സമരത്തിലാണ്, അവൻ പോരാട്ടത്തിലാണ്.
മനുഷ്യൻ നിരന്തരം സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് പോരാട്ടം? എന്തിനോടാണ് സമരം? എന്ത് വിഷയത്തിലാണ് അവൻ യുദ്ധം ചെയ്യുന്നത്? അവന്റെ ആത്മാവിന്റെ സംശുദ്ധിക്ക് വേണ്ടി അവൻ പോരാടുകയാണ്. ഈ പോരാട്ടത്തിൽ അവന്റെ എതിർഭാഗത്ത് നിൽക്കുന്നത് ആരാണ്? പിശാചാണ്, ലഴീനായ ഇബ്ലീസാണ്. അവനാണ് ഇവന്റെ എതിരാളി. ഈ എതിരാളിയോട് നിരന്തരമുള്ള സമരം, പോരാട്ടം, ഈ പോരാട്ടം അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. കാരണം പിശാജ് അല്ലാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതുപോലെ, പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതുപോലെ, ഫബിമാ അഗ്വൈതനി ലഅഖുദന്ന ലഹും സിറാതക മുസ്തഖീം ثم لآتينهم من بين أيديهم ومن خلفهم وعن أيمانهم وعن شمائلهم قرآن الله تعالى سورة الأعراف ലൂടെ നമ്മൾ പഠിപ്പിക്കുകയാണ്. പിശാച് പറയുകയാണ്, പടച്ച റബ്ബേ, ലഅഖുദന്ന ലഹും സിറാതക മുസ്തഖീം, മനുഷ്യരെ പിഴപ്പിക്കുന്നതിന് വേണ്ടി, മനുഷ്യരെ വഴികേടിൽ അകപ്പെടുത്തുന്നതിന് വേണ്ടി നീ മനുഷ്യന് നൽകിയിരിക്കുന്ന മുസ്തഖീമായ മാർഗം, ചൊവ്വായ മാർഗം, നേരായ മാർഗം, സ്വർഗത്തിലെത്താനുള്ള വഴി, ആ വഴിയിൽ ഞാൻ ഇരുന്ന് കളയും. ലഅഖുദന്ന ലഹും സിറാതക മുസ്തഖീം, നേരായ വഴിയിൽ പിശാച് വന്ന് ഇരിക്കുകയാണ്. എന്തിന്? തടസ്സം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. വലിയ വീതിയുള്ള വിശാലമായ റോഡ്, ആ റോഡിൽ നമ്മൾ യാത്ര പോകുമ്പോൾ അതിന് വിലങ്ങായി ഒരു വലിയ മരം, അത് വീണാൽ, അത് നിന്നാൽ, അല്ലെങ്കിൽ ആരെങ്കിലും കല്ലുകളും മുള്ളുകളും കൊണ്ടുവന്ന് നിർത്തിയിട്ടാൽ നമുക്ക് യാത്ര ചെയ്യാൻ പ്രയാസമാണ്. നമ്മുടെ വാഹനം മുന്നോട്ട് പോകാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ, നീക്കേണ്ടി വരും. അപ്പൊ അവിടെ നമ്മൾ കുറെ അധ്വാനിക്കുകയും പണിപ്പെടുകയും ഒക്കെ ചെയ്യേണ്ടി വരുമല്ലോ. ഇതേ രൂപത്തിൽ പിശാച് അവൻ മുസ്തഖീമായ വഴിയിൽ വന്ന് ഇരിക്കുകയാണ്. അങ്ങനെ മുസ്തഖീമായ വഴിയിൽ വന്ന് ഇരുന്നിട്ട്, എന്നാൽ നിനക്കങ്ങ് പിന്നെ വലത്തോട്ട് തിരിഞ്ഞു പോകാൻ പറ്റുമോ, ഇടത്തോട്ട് തിരിഞ്ഞു പോകാൻ പറ്റുമോ, മുന്നിലേക്ക് പോകാൻ പറ്റുമോ, പിന്നിലേക്ക് പോകാൻ പറ്റുമോ? പറ്റൂല. അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഒരു തടസ്സം, ഒരു ബ്ലോക്ക് ഉണ്ട് മുന്നിൽ എന്ന് കണ്ടാൽ നമുക്ക് വേണമെങ്കിൽ വണ്ടി തിരിച്ച് ആ ബ്ലോക്ക് ഒഴിവാക്കി പോകാൻ പറ്റിയ വേറെ ഒരു റൂട്ട് തിരഞ്ഞെടുക്കാൻ പറ്റും. പക്ഷേ പിശാച് എന്താണ് പറയുന്നത്? പിശാച് പറയുന്നത് സുമ്മല ആത്തിയന്നഹും മിംബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം, അവരുടെ മുന്നിലൂടെ, അവരുടെ പിന്നിലൂടെ, വഅന്നൈമാനിഹിം വഅൻശമാഇലിഹിം, അവരുടെ വലതുഭാഗത്തുകൂടെ, അവരുടെ ഇടതുഭാഗത്തുകൂടെ, എല്ലാ ഭാഗങ്ങളിലൂടെയും മനുഷ്യനെ സമീപിച്ച് അവനെ വഴിപിഴപ്പിക്കാൻ നിരന്തരം ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. അതിന് നിന്റെ മുസ്തഖീമായ മാർഗത്തിൽ ഞാൻ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നാണ് പിശാചിന്റെ പ്രഖ്യാപനം. പിശാചിന്റെ പ്രഖ്യാപനമാണ് അവൻ പ്രഖ്യാപിക്കുകയാണ്. മനുഷ്യനെ പിഴപ്പിക്കാനായി എല്ലാ മാർഗവും, മുന്നും പിന്നും വലതും ഇടതും എല്ലാ ഭാഗവും പിശാച് തിരഞ്ഞെടുക്കുകയാണ് മനുഷ്യനെ കീഴ്പ്പെടുത്താൻ വേണ്ടി. ഇവിടെയാണ് പോരാട്ടം വരുന്നത്, ഇവിടെയാണ് സമരം രൂപപ്പെടുന്നത്, ഇവിടെയാണ് മനുഷ്യൻ അതിശക്തമായ പരിശ്രമം വേണ്ടി വരുന്നത്. വെറുതെ അങ്ങ് അവന് വിജയത്തിന്റെ വഴി സ്വീകരിക്കാൻ അല്ലെങ്കിൽ അവിടേക്ക് എത്താൻ കഴിയില്ല. അവന്റെ ആത്മാവിനെ മലിനപ്പെടുത്തുന്നതിന് വേണ്ടി ഇടതുഭാഗത്ത് പിശാച്, വലതുഭാഗത്ത് പിശാച്, മുൻഭാഗത്ത് പിശാച്, പിൻഭാഗത്ത് പിശാച്, എല്ലാ ഭാഗത്തും പിശാചുക്കൾ നിലയുറപ്പിച്ചു നിൽക്കുകയാണ്. അവന് വിജയിക്കുക വളരെ ശ്രമകരമായ ദൗത്യമാണ്, പ്രയാസം നിറഞ്ഞ പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് സയ്യിദുന മുഹമ്മദുനിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്, മാ മിൻകും മിൻ അഹദിൻ
ഇല്ല വലഹു ശൈത്താൻ. ഓ ജനങ്ങളെ, നിങ്ങളിൽ ഓരോരുത്തർക്കും പിശാജ് ഉണ്ട് കേട്ടോ. വഴിപിഴപ്പിക്കാനായി പിശാജ് നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ദുർബോധനങ്ങൾ നൽകാൻ, നിങ്ങൾക്ക് വസുവാസ് തരാൻ, നിങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ, നിങ്ങളെ തിന്മയിലേക്ക് വിളിക്കാൻ പിശാജ് നിങ്ങളുടെ കൂടെയുണ്ട്. ഓരോരുത്തർക്കുമുണ്ട് ഷൈത്താൻ. സ്വഹാബികൾ നിബിദങ്ങളോട് ചോദിക്കുന്നു, വഅന്ത യാ റസൂലല്ലാ, നബിയെ അങ്ങേക്കുമുണ്ടോ? എല്ലാവർക്കും ഉണ്ട് എന്ന് പറഞ്ഞപ്പോ സ്വഹാബികൾ ചോദിക്കുകയാണ്, അങ്ങേക്കുമുണ്ടോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഅന, ഞാനും അങ്ങനെ തന്നെയാണ്, പക്ഷേ ഇല്ല അന്നല്ലാഹ ആനനി അലൈഹി ഫഅസ്ലമ ഫലാ യഅമുറു ഇല്ലാ ബിഖൈർ. അല്ലാഹു എന്നെ സഹായിക്കുകയും ആ പിശാജ് എന്നെ അനുസരിക്കുകയും അതുകൊണ്ട് തന്നെ അവൻ നന്മയല്ലാതെ എന്നോട് കൽപ്പിക്കുകയുമില്ല. ആ വിധത്തിൽ എനിക്ക് അവൻ കീഴ്പ്പെട്ടിട്ടുണ്ട്, എന്നെ അവൻ വഴിപ്പെടുന്നുണ്ട്, അവന് എന്നോട് ദുർമന്ത്രങ്ങൾ നടത്താൻ കഴിയില്ല, വസ്വാസുകൾ ഉണ്ടാക്കാൻ കഴിയില്ല, പിഴവിന്റെ വർത്തമാനം പറയാൻ കഴിയില്ല. പക്ഷേ ലോകത്ത് മറ്റു മനുഷ്യരായ മുഴുവൻ മനുഷ്യരെയും സ്വാധീനം ചെലുത്താൻ വേണ്ടി നിരന്തരം പിശാജ് അവരോട് പിന്നാലയാ. അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഇവിടെയാണ് ഓരോരോ ഗട്ടറുകൾ, ഗർത്തങ്ങൾ, കുഴികൾ. ആ കുഴികളിൽ വാഹനം വീഴുമ്പോൾ വാഹനത്തിന് പലതരത്തിലുള്ള പരിക്കുകൾ ഉണ്ടാകുകയാണ്. നിരന്ന റോഡിൽ, റബ്ബറൈസ്ഡ് റോഡിൽ വളരെ മനോഹരമായി ഇളക്കവും കുലുക്കവും ഒന്നും ഇല്ലാതെ വണ്ടി പോകുമ്പോ അതിന് പ്രത്യേകിച്ച് മെയിന്റനൻസ് വർക്കുകളൊന്നും പ്രത്യേകിച്ച് കൂടുതൽ വരൂല. പക്ഷേ ഈ വഴി അങ്ങനെയല്ല. മനുഷ്യരെ നിരന്തരം പിഴപ്പിക്കാൻ, ദുർമന്ത്രം നൽകാൻ പിശാച സർവഭാഗത്തുകൂടെയും അവന്റെ കൂടെയുണ്ട്. അവനിങ്ങനെ നിരന്തരം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് വിജയിക്കാനും നമുക്ക് രക്ഷപ്പെടാനും നമ്മുടെ ആത്മാവിന് കറപുളര പുരളാതെ സംസ്കരിച്ചു കിടക്കാനുമുള്ള മാർഗവും വഴിയും എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഖുർആൻ പറയുകയാണ്, എങ്ങനെയാണ് നമ്മുടെ ആത്മാവിനെ രക്ഷപ്പെടുത്താൻ കഴിയുക, സംസ്കരിച്ചെടുക്കാൻ കഴിയുക എങ്ങനെയാണ്? ഇന്നല്ലദീന ഇത്തഖൗ, അതേ തഖ്വയിൽ ജീവിക്കുന്നവരായ ആളുകൾ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണമെന്ന ബോധത്തോടെ ചിന്തയോടെ കഴിയുന്നവരായ ആളുകൾ, അള്ളാഹുവെ നിന്നെ ധിക്കരിക്കണമെന്ന ചിന്ത അവർക്ക് മനസ്സിലില്ല, പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരാണ്, ജീവിതത്തിൽ തിന്മകൾ വരുമ്പോൾ അതിൽ മാപ്പ് ചോദിക്കുന്നവരാണ്, ആ വിധത്തിൽ അള്ളാഹുവിൽ അതേ ഭയമുള്ളവരായ ആളുകൾ, ആ ആളുകൾക്കൊരു ശ്രമമുണ്ട്, അവർക്കൊരു പരിശ്രമമുണ്ട്, അവർക്കൊരു നടപടിയുണ്ട്. എന്താണ് ആ നടപടിക്രമം? ഇദാ മസ്സഹും ത്വായിഫും മിനശ്ശൈത്വാൻ, പിശാചിൽ നിന്നുള്ള ദുർബോധനങ്ങൾ അവരെ പിടികൂടിക്കഴിഞ്ഞാൽ, അവർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, വസ്വാസ് ദുർമന്ത്രമുണ്ടാക്കിയാൽ, തദക്കറൂ, ഉടനെ തന്നെ അള്ളാഹുവിനെ അവർ ഓർക്കുകയാണ്, പടച്ചവനെ അനുസ്മരിക്കുകയാണ്, അള്ളാഹുവിനെ ചിന്തിക്കുകയാണ്. ഫഇദാഹും മുബ്സിറൂൻ, അപ്പോൾ അവർ കാഴ്ചയുള്ളവരായി, ഉൾക്കാഴ്ചയുള്ളവരായി, അതേ അവർ ബോധോദയം ഉണ്ടായവരായി തീർന്ന് ആ തിന്മകളിൽ നിന്ന്, പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് അവർക്ക് പിന്തിരിയാ പടച്ചറബിൽ നിന്ന് തൗബ വാങ്ങാൻ കഴിയുന്നു. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു.
ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണ്? ഗട്ടറിൽ വീണ വാഹനത്തെ നമ്മൾ പരിചരിക്കേണ്ടതുണ്ട്, അതിന്റെ പോരായ്മകൾ കേടുപാടുകൾ നമ്മൾ തീർക്കേണ്ടതുണ്ട്. അതിന് എന്താണോ പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഉള്ളത്, അടുത്ത സർവീസിൽ നമ്മൾ അത് പൂർണ്ണമായും പരിഹരിച്ചെടുക്കേണ്ടതുണ്ട്. ഇതുപോലെ നിരന്തരം മനുഷ്യന്റെ ആത്മാവിന് അവന്റെ ശരീരത്തിന് കൊടുക്കുന്നതിനേക്കാൾ വലിയ പരിചരണങ്ങൾ, ശുദ്ധീകരണ പ്രക്രിയകൾ, സർവീസുകൾ നിരന്തരം ആത്മാവിന് നൽകണേ. എങ്കിലേ കറകൾ അതെ പെരുക്കാതെ, അത് പരക്കാതെ, അത് വ്യാപിക്കാതെ കറവന്ന് വീഴുമ്പോഴേക്ക് മായ്ച്ചു കളഞ്ഞ് ശുദ്ധീകരണം പെടുത്താൻ കഴിയൂ. അല്ലാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മ വരുന്നതോടെ അവർ അതാ ബോധമുള്ളവരായി തീർന്നു. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിതത്തിൽ മനുഷ്യൻ അവൻ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുകയാണ്, തെറ്റുകളിൽ ചെന്ന് പോയി വീഴുകയാണ്, പാപങ്ങൾ പ്രവർത്തിച്ചു പോവുകയാണ്. ആ പ്രവർത്തനത്തിന് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള അതേ പിശാചിന്റെ ഇടപെടൽ നടത്തു കടക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കണ്ടില്ലേ, അല്ലാഹുവിന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്ന ശൈത്താന വാദിഉൻ ഖുർതുമഹു അലാ ഖൽബി ബനി ആദം, മനുഷ്യ ഹൃദയങ്ങളിലേക്ക് അതേ പിശാജ് അവന്റെ ചുണ്ട് അവന്റെ കൊക്ക് ഇറക്കി വച്ചിരിക്കുന്നു. പിശാജ് ഈ മന്ത്രിക്കാൻ വേണ്ടി, ദുർമന്ത്രം നൽകാൻ വേണ്ടിയ ചുണ്ട് ഇങ്ങനെ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഇറക്കി വച്ചിരിക്കുകയാണ്. ആ ഇറക്കി വച്ചിരിക്കുന്ന ആ ചുണ്ടിൽ നിന്ന്, വായിൽ നിന്ന് നിരന്തരം ഇങ്ങനെ മന്ത്രിച്ചു കൊണ്ടിരിക്കും. പിശാജ് ഇങ്ങനെ മന്ത്രിക്കും, എന്തെല്ലാം മന്ത്രങ്ങളാണ്. ഉറൂസിന് പോകുന്ന സമയത്ത്, ആ ഉറൂസിന് പോകുമ്പോ അവിടെ ചെന്ന് മഖ്ബറയിൽ ചെന്ന് സിയാറത്ത് ചെയ്ത് വഴദിന്റെ സദസ്സുകളിൽ ഇരുന്ന് അങ്ങനെ കുറച്ചു നേരം നമ്മൾ അവിടെ ചെലവഴിച്ച് സയ്യിദന്മാരും അലിമീങ്ങളും ഒക്കെ വരുമ്പോ ദുആയിൽ പങ്കെടുത്ത്, ദുആയിൽ ഒത്തുചേർന്ന് നമ്മൾ അങ്ങനെ നല്ല ദിക്റുകൾ ചൊല്ലി, സലാത്തുകൾ ചൊല്ലി അങ്ങനെ പിരിയാമെന്ന നല്ല മനസ്സോടെ കൂടെ വരുന്ന സമയത്താണ് പിശാജ് അതാ വഴിയിലെത്തുമ്പോൾ തന്നെ നമ്മളോട് പറയുന്നു, കുറച്ചു കഴിഞ്ഞിട്ട് പോകാം. സിയാറത്തിന് ഇനി എത്ര സമയമുണ്ട്? ഒരുപാട് സമയമുണ്ടല്ലോ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് താഴോട്ട് ഇറങ്ങ. അങ്ങനെ ആ പറയൽ അവനെ അങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി. വഴത് കഴിയാനായിണ്ടാകും, ദുആ തീരാനായിട്ടുണ്ടാകും, ഉറൂസ് സമാപിക്കാനായിട്ടുണ്ടാകും. തിരിച്ചു പോകുന്ന സമയത്ത് അവനൊരു ചിന്ത ഇങ്ങനെ മെല്ലെ വന്നാൽ, നീ എന്തിനാണ് ഇന്ന് ഉറൂസിന്റെ വയലിന്റെ പരിപാടിക്ക് പോയത്? ആ പരിപാടിക്ക് പോയിട്ട് നീ വല്ലതും കേട്ടോ? അവിടെ സിയാറത്ത് ചെയ്തോ? സയ്യിദന്മാരുടെ, പണ്ഡിതന്മാരുടെ ദിക്റുകളിൽ, ദുആകളിൽ നീ സംബന്ധിച്ചോ? ഉത്തരം സീറോയാണ്, ഒന്നിലും സംബന്ധിച്ചിട്ടില്ല. ഞാനൊരു കാഴ്ചക്കാരനെ പോലെ അവിടെ ഇങ്ങനെ പോയിട്ടുണ്ട്, അവിടെ കുറെ അലങ്കാരങ്ങൾ കണ്ടിട്ടുണ്ട്, വഴിയിൽ കുറെ കച്ചവടങ്ങൾ കണ്ടിട്ടുണ്ട്. ആ കച്ചവടങ്ങളും അലങ്കാരങ്ങളും ആൾക്കൂട്ടങ്ങളും ഒക്കെയായി ഞാൻ എന്റെ ഇന്നത്തെ വയലിന്റെ പരിപാടി, ഉറൂസിന്റെ പരിപാടി സമാപിച്ചിട്ടുണ്ട് എന്ന ഉത്തരമാണ് ലഭിക്കുന്നതെങ്കിൽ ഓർമ്മിക്കുക, അവിടെ പിശാജ് വഴിയിൽ വെച്ച് നിന്നെ വഴിതെറ്റിച്ചിരിക്കുന്നു. അതേ വഴിയിൽ വെച്ച് നിന്നെ അതാ പിശാജ് പിടികൂടിയിരിക്കുന്നു. ആ പിശാജ് നിന്റെ മനസ്സിനെ കൊണ്ടുപോയിരിക്കുന്നു. ആ പിശാജ് നിന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് അതാ ആ പിശാചിന്റെ ചുണ്ട് ഇറക്കി വെച്ചിട്ട് നിന്നോട് മന്ത്രിച്ചപ്പോൾ ആ മന്ത്രത്തിന്റെ പിന്നാലെ നീ പോകുന്നു. എന്നാൽ ഫഇൻഹു വദക്കറല്ലാ, പിശാജ് അവന്റെ ചുണ്ട് മനസ്സിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിലും അവൻ ദിക്റിലാണോ, സ്മരണയിലാണോ, അള്ളാഹുവിന്റെ ചിന്തയിലാണോ, അതേ ഇൽമിന്റെ സദസ്സിലാണോ, മഹാന്മാരുടെ സാന്നിധ്യത്തിലാണോ? പിശാജ് പിന്തിരിഞ്ഞു പോകുന്നു. അല്ലാഹുവിനെ മറന്നു പോവുകയാണെങ്കിലോ, അവന്റെ കൽബ്, അവന്റെ ഹൃദയം, ആ ഹൃദയത്തെ മുഴുവനും പിശാജ് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് ആവരണം ചെയ്ത്
അവന്റെ പിടിയിലൊതുക്കി അവന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയാണ്. ഇതാണ് ലോകത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്ക് പിഴക്കാൻ മാർഗങ്ങൾ ധാരാളമാണ്. നന്നാകാനുള്ള മാർഗങ്ങളെക്കാൾ, സാഹചര്യങ്ങളെക്കാൾ മനുഷ്യന് തിന്മ ചെയ്യാൻ സാഹചര്യങ്ങളേറെയാണ്, അതിന്റെ സൗകര്യങ്ങളേറെയാണ്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും പറയേണ്ടതില്ല. ന്യൂജൻ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിഴവിന് വേണ്ടിയിട്ട് വേറെ ലോകങ്ങളെ ആലോചിക്കേണ്ടതില്ല, വേറെ ലോകത്തേക്ക് യാത്ര ചെയ്യേണ്ടതില്ല. അവന്റെ റൂമുകളിൽ, അവന്റെ ഇരിപ്പിടങ്ങളിൽ, അവന്റെ പ്രൈവറ്റ് അറകളിൽ പൈശാചികമായ സർവമാന സാഹചര്യങ്ങളെയും ഒരുക്കി വെക്കുകയും സന്നദ്ധമാക്കുകയും സജ്ജീകരിക്കുകയും ചെയ്യുന്നതിന് സൗകര്യപ്രദമായ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ, അതേ പുതിയ പുതിയ ഏറ്റവും നല്ല മാധ്യമങ്ങൾ, ഉപാധികൾ അവന്റെ മുന്നിൽ നിലനിൽക്കുന്നു. ആ വഴികൾ സ്വീകരിച്ച് പഴയ ഒരു കാലഘട്ടത്തെക്കാളുപരി മനുഷ്യന് തിന്മയിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. എത്ര വേഗമാണ് അത് കഴിയുന്നത്! നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് കടന്നു വരികയാണ്, വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് കടന്നു വരികയാണ്. ആ കടന്നു വരുന്ന മെസ്സേജ് ഇങ്ങനെ വായിച്ചു നോക്കിയപ്പോ അത് ഏതോ ഒരാളെ സംബന്ധിച്ച് അനാവശ്യം പറയുന്ന ഒരു മെസ്സേജാണ്. അയാളെ പറ്റി അയാളിൽ ഉള്ളതാണെങ്കിൽ തന്നെയും അത് പറയാനും അത് പ്രചരിപ്പിക്കാനും പരത്താനും ഒരിക്കലും നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, അത് കടുത്ത തെറ്റാണ്, പാപമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ട മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഈ മെസ്സേജ് നമ്മളുടെ മുന്നിലേക്ക്, നമ്മുടെ ഫോണിലേക്ക് വന്നതോടെ അതൊരു 10 ആളുകളിലേക്ക് അല്ലെങ്കിൽ എന്റെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി മത്സരിക്കുന്നവരായ ആളുകൾ, അതിന് തിരക്ക് കൂട്ടുന്നവരായ ആളുകൾ അല്ലേ സഹോദരങ്ങളെ? അതിന്റെ ഭവിഷ്യത്ത് എന്താണ്? അതിന്റെ പ്രത്യാഘാതം എന്താണ്? അതിന്റെ ദൂഷ്യവശങ്ങൾ എന്താ? ഒന്നും ആലോചിക്കാൻ അവന് നേരമില്ല. അതിന്റെ മുന്നേ തന്നെ അതാ അവൻ അത് മെസ്സേജ് ഷെയർ ചെയ്തു പോയി. ഒരു ബട്ടൺ അമർത്തുമ്പോഴേക്ക് ആയിരക്കണക്കിന് ആളുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു പോയി. തിന്മ ചെയ്യാൻ പണ്ടൊക്കെ ഒരു ഗീബത്ത് പറയണം െങ്കിൽ നമ്മൾ ആളെ തെരഞ്ഞു പോകണം. നമീമത്ത് പരദൂഷണം നടത്തണമെങ്കിൽ ആളെ നമ്മൾ കണ്ടെത്തണം. ഇന്ന് അങ്ങനെയല്ല. ഏത് റൂമിന്റെ ഉള്ളിൽ സ്വകാര്യതയിൽ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും പിശാജ് പറയുന്നു, എടാ ഇത് അവനെ പരിഹസിക്കലാണ്, ഇവനെ ആക്ഷേപിക്കലാണ്, അവൻ കുറച്ച് വഷളാകട്ടെ, അവന്റെ ഇസ്സത്തൊക്കെ ഒന്ന് നശിക്കട്ടെ, നീ ഒന്ന് ക്ലിക്ക് ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്ന സമയത്ത് അതിൽ അകപ്പെടുന്ന മനുഷ്യ ദുരന്തം, അതേ തിന്മകൾ, നിരന്തരം മനുഷ്യനെ പിടികൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത ലോകത്ത് ജീവിക്കുന്ന സമയത്ത്, ഓരോ ക്ലിക്കിന്റെ സമയത്തും സഹോദരങ്ങളെ, ഓരോ ബട്ടണുകൾ അമർത്താൻ വേണ്ടി എന്റെ കൈകൾ ഉയർത്തുന്ന നേരത്തും സുഹൃത്തുക്കളെ, അവിടെയാണ് ഫൈദാ തദക്കറൂ. അല്ലാഹുവിനെ ഒന്ന് ഓർക്കേണ്ടതുണ്ട്. ഇതിന്റെ ഗുണമെന്താണ്? ദോഷമെന്താണ്? ആരൊക്കെയോ വഷളാവുകയാണ്, അതെ അവരുടെ തിന്മ ഞാൻ, അവരുടെ ന്യൂനത ഞാൻ പ്രചരിപ്പിക്കുകയാണ്, അതുകൊണ്ട് എനിക്കൊരു ഗുണവുമില്ല, മറിച്ച് എനിക്ക് നാശവും ദോഷവും നഷ്ടവുമാണ്. ആ ചിന്ത നിന്റെ മുന്നിൽ വന്നാൽ ആ ബട്ടൺ അമർത്താൻ നീ മുതിരൂല. അതേ ഫൈദാഹും മുബ്സിറൂൻ, ഉൾക്കാഴ്ച അവർക്ക് രൂപപ്പെടുന്നു. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പിശാചിന് ശത്രുവിനെ ശത്രുവായി കാണണമെന്ന് പറയാനുള്ള കാരണം. ഒരുപാട് ശത്രുക്കൾ നമുക്ക് നന്നായി കിട്ടിയെന്ന് വരാം, പക്ഷേ പിശാജ് എന്ന ശത്രു നന്നാവൂ നമ്മൾ വിചാരിക്കരുത്. ലഴിനായി ഇബ്ലീസ് അവനങ്ങ് നന്നാക്കിയെടുക്കാമെന്ന് നമ്മൾ കരുതരുത്. ഖുർആനിൽ അല്ലാഹു നമ്മൾ പഠിപ്പിക്കുന്ന വിഷയം തന്നെ അതാണ്. അല മഴഹദയിലേക്കും യാ ബനീ ആദം അല്ലാ തഅബുദു ശൈത്താൻ ഇന്നഹു ലകും അദുവ്വും മുബീൻ. സൂറത്ത് യാസീനിൽ നിരന്തരം നമ്മൾ ഓതുന്ന വിഷയമാണ് ആയത്തല്ലേ സഹോദരങ്ങളെ? എന്താണ് ആ ആയത്തിൽ അല്ലാഹു നമ്മളെ പഠിപ്പിക്കുന്നത്? അലം മഴഹദയിലേക്കും യാ ബനീ ആദം, ഓ മനുഷ്യ സമൂഹമേ,
നിങ്ങളോട് ഞാൻ മുന്നറിയിപ്പ് നൽകിയില്ലേ, കരാറ് നടത്തിയില്ലേ, ഉടമ്പടി ചെയ്തില്ലേ? അല്ലാ, തഅബ്ദു ശൈത്താൻ, പിശാചിനെ ആരാധിക്കരുത്, പിശാചിനെ ഇബാദത്ത് ചെയ്യരുത്, പിശാചിനെ നിങ്ങൾ വഴങ്ങിക്കൊടുക്കരുത്, വഴപ്പഴിപ്പെട്ട് കൊടുക്കരുത്. അവന് വഴിപ്പെട്ട് കൊടുക്കൽ അല്ലാഹുവിനെതിരെ ചെയ്യലാണ്. പിശാചിന്റെ നിയമങ്ങളെ നിങ്ങൾ അനുസരിക്കൽ അല്ലാഹുവിന്റെ നിയമങ്ങളെ നിങ്ങൾ ധിക്കരിക്കലാണ്. അത് നിങ്ങൾ ചെയ്യരുതേ. എന്നിട്ട് ഖുർആൻ ഉടനെ പറയുകയാണ്, ഇന്നഹു ലകും അദുവും മുബീൻ, നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ് പിശാച്. പിശാച് നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. പിശാച് മിത്രമാകൂല, ശൈത്താൻ നിങ്ങൾക്ക് മിത്രമാകൂല. അവനെ ഒന്നിങ്ങ് നന്നാക്കിയെടുക്കാം, എന്നാൽ പിന്നെ ലോകം നന്നായല്ലോ എന്ന് നിങ്ങൾ കരുതണ്ട. കാരണം പിശാചിനെ നന്നാക്കിയെടുക്കൽ സാധ്യമല്ല. ഇന്ന ശൈത്താന ലക്കും അദൂൻ ഫത്തഖിദൂഹു അദൂവാ ഇന്നമാ യദുഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മളെ പഠിപ്പിക്കുന്നു, പിശാച് നിങ്ങൾക്ക് ശത്രുവാണേ, അതുകൊണ്ട് ഫത്തഖിദൂഹു അദുവാ, നിങ്ങൾ അവനെ ശത്രുവായി മാത്രമേ കാണാവൂ, നിങ്ങൾ അവനെ ശത്രുവായി മാത്രമേ സ്വീകരിക്കാവൂ. നിങ്ങളെ മിത്രമാക്കല്ല, നിങ്ങളെ മിത്രമാക്കല്ല. അവൻ ഒരുപക്ഷേ മിത്രത്തിന്റെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് ഉപദേശം നൽകാൻ വന്നാൽ പോലും അവനെ നിങ്ങൾ തെറ്റുദ്ധരിക്കണേ. അവന്റെ ഉപദേശങ്ങൾ ചതിയിൽ പെടുത്തുകയാണ് ചെയ്യുക. അവന്റെ ഉപദേശങ്ങൾ നന്മയിലെത്തിക്കൂല, അത് മനുഷ്യനെ വിജയത്തിലെത്തിക്കൂല, അവനെ പരാജയത്തിൽ മാത്രമാണ് എത്തിക്കുക. കാരണം ഒരു പുതിയ ചതിക്കുഴിയിൽ കൊണ്ടുപോയി വീഴ്ത്തുന്നതിന് വേണ്ടിയാണ് ഈ കുഴിയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ അവനൊരു ശ്രമം നടത്തുന്നത്. പിശാചിന ശത്രുവായി മാത്രം നിങ്ങൾ കാണണേ. ഖുർആൻ എന്നിട്ട് പറയുന്നു, ഇന്നമാ യദുഉ ഹിസ്ബഹു ലിയകൂനു മിൻ അസ്ഹാബിസ് സഈർ. അവനവന്റെ സംഘത്തെ വിളിക്കുന്നത് നരകക്കാരിൽപ്പെടാനാണ്, നരകവാസികളിൽപ്പെടാനാണ്, എണ്ണം വർദ്ധിപ്പിക്കാനാ. അല്ലാഹുവിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? പിശാചിനെ പിശാചായിട്ട് തന്നെ നമ്മൾ കാണണം. അവൻ ശത്രുവാണ്, ആ ശത്രുവിനെ മിത്രമായിട്ട് കണ്ടുപോകരുത്. എവിടെ അവൻ, നിങ്ങൾ കണ്ടില്ലേ മഹാന്മാരുടെ ചരിത്രങ്ങളും, അത് ആ മഹാന്മാരുടെ ജീവിത സംഭവങ്ങളും വിശദീകരിക്കപ്പെടുന്നിടത്ത് കാണാൻ കഴിയും. ചിലപ്പോ അവന് സുബ്ഹി കലാകാൻ നേരത്ത് ഈ കലാഹിനോട് അടുത്ത് കിടക്കുന്ന സമയത്ത് ഇപ്പൊ സമയം പോകും, ആ സമയത്ത് ചിലപ്പോ വിളിച്ചുണർത്തുന്നു പിശാച്. എന്തിനാണ്? ഇയാള് സുബ്ഹി നിസ്കരിക്കാത്തതിലുള്ള സങ്കടത്തിന്റെ പേരിലല്ല. പിന്നെന്തിനാണ് വിളിച്ചുണർത്തിയത്? മഹാന്മാര് പറയുന്നു, ഒരു പക്ഷേ അവൻ ഉള്ള ഉറക്കിലായിരിക്കാം. കാരണം നൽകപ്പെടുന്ന ഉറക്കിൽ നിന്ന് അവനെ വിളിച്ചുണർത്തുകയാണ്. ആ വിളിച്ചുണർത്തുന്നത് എന്തിനാണ്? ഇവനെങ്ങാനും ജീവിതത്തിൽ ഒരു തവണ സുബ്ഹി നഷ്ടപ്പെടുന്ന കലാകുന്നിടത്തേക്ക് എത്തിപ്പോയാൽ ജീവിതത്തിൽ അവസാനം വരെ ആ ഒരൊറ്റ വിഷയത്തിൽ തൗബ ചെയ്തുകൊണ്ടിരിക്കൂ. അത്ര വലിയ തൗബ അവൻ ചെയ്യുന്നവനാണെന്ന് കാണുമ്പോ അവനെ അതാ പിശാച് വിളിച്ചു ഉണർത്തിയിട്ട് സുബ്ഹി ചിലപ്പോൾ നിഷ്കരിപ്പിച്ചു എന്ന് വരാം. അവിടെയും പിശാച് അനുകൂലമല്ല, അനുകൂലനായി പ്രവർത്തിക്കുകയല്ല, ഇവന്റെ തൗബ മുടക്കാനാ. ഇവന്റെ തൗബ കണ്ടിട്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. മഹാന്മാര് പഠിപ്പിക്കുകയാണ്, അവന്റെ ചതിക്കുഴികളെ സൂക്ഷിക്കണമെന്ന് പറയുന്നിടത്ത് മഹാന്മാരായ ആളുകൾ ഈ കാര്യം പ്രത്യേകം എടുത്തു പറയുകയാണ്. ചിലപ്പോൾ നല്ല ഉപദേശത്തിന്റെ ശൈലിയിൽ വരും, നല്ല ഉത്ബോധനത്തിന്റെ ശൈലിയിൽ നിന്നെ സമീപിക്കും പിശാച്. ആ ഉത്ബോധനവും ഉപദേശവും നിന്റെ ഒരുപക്ഷേ ഒരു വലിയ നന്മ നിനക്ക് ഇല്ലാതെയാക്കാൻ വേണ്ടിയാകും. നിനക്ക് എഴുതുള്ള
അല്ലാ, അതേ നീ ഉറങ്ങി അങ്ങ് കളായാൽ തന്നെ ചിലപ്പോൾ നിനക്ക് അതുകൊണ്ട് തെറ്റ് വരാത്ത രൂപത്തിലുള്ള ഉറക്കിലാണ് നീ കിടന്ന് ഉറങ്ങുന്നതെങ്കിൽ ആ ഉറക്കിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നത് നിന്നെ തൗബയിൽ നിന്ന് തടയാനാണ്. ആ രൂപത്തിൽ പിശാച് മനുഷ്യനെ അതേ ഉപദേശത്തിന്റെ ശൈലിയിൽ വന്ന് നന്മയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഘട്ടങ്ങൾ വരെ വരുമെന്ന് മഹാന്മാർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, മനുഷ്യന്റെ ഹൃദയത്തിന്റെ തിളക്കത്തിന്റെ വീണ്ടെടുപ്പ് അതാണ് അവന്റെ വിജയത്തിന്റെ നിദാനം. അതുകൊണ്ടല്ലേ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഖുർആൻ പറയുകയാണ്. എന്തേ ഖുർആൻ പറയുന്നത്? മഹാന്മാരും സ്വാലിഹീങ്ങളും സച്ചരിതരായ ആളുകളും അതേ മുൻഗാമികളായ ആളുകൾ നല്ല നല്ല മനുഷ്യന്മാരായ ആളുകൾ മരിക്കാൻ പോകുന്ന സമയത്ത് ആ മരണസമയത്ത് അവർക്ക് നല്ല സന്തോഷ വാർത്തകൾ അല്ലാഹു നൽകുന്നു. പടച്ച റബ്ബ് ആ പട്ടികയിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ദുഷിച്ച വാർത്തകൾ നൽകപ്പെടുന്നവരിൽ അല്ലാഹു നമ്മളെ പെടുത്താതിരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മോമിനീങ്ങളെ, മോമിനാത്തുകളെ, ആ സുവിശേഷം നൽകപ്പെടുന്ന കൂട്ടത്തിലുള്ള സുവിശേഷം എന്താ? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജഇ ഇലാ റബ്ബിക റാളിയത മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ആത്മാവ് വേർപെടുകയാണ്, ശരീരത്തിൽ നിന്ന് വേർപെടുകയാണ്. ആ വേർപെടുന്ന ആത്മാവിന് ഒരു സങ്കടവുമില്ല, ശരീരത്തിന് ഒരു സങ്കടവും ദുഃഖവുമില്ല, ഒരു ബേജാറും വിഷമവും ഇല്ല. കാരണം എന്താണ്? മുത്മഇന്നത്ത്, റാളിയത്ത്, മർളിയത്ത്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പദവികൾ അലങ്കരിച്ച ആത്മാവാണിത്. അത് പരിശുദ്ധിയുടേതാണ് മോമിനീങ്ങളെ, സംശുദ്ധിയുടേതാണ് മോമിനീങ്ങളെ. അത് മഹാന്മാര് അധ്വാനിച്ച് നേടുന്നതാണ്. അവരുടെ ശ്രമഫലമായി അവർ നേടിയെടുക്കുന്ന വലിയ വലിയ പദവികളാണ്. അല്ലാഹു അങ്ങനെ വിജയിച്ച മഹാന്മാരെ ബർക്കത്തുകൊണ്ട് നമ്മളെ വിജയിപ്പിക്കുമാറാകട്ടെ. അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ അനുസ്മരിക്കുന്ന മാസമാണല്ലോ ജമാഅത്തുൽ ഉല എന്ന് പറയുന്നത്. അവരെ പോലുള്ള മഹാന്മാര് അവരുടെ ശരീരത്തെ ഇങ്ങനെ സ്ഫുടം ചെയ്ത്, അവരുടെ ആത്മാവിനെ ഇങ്ങനെ സ്ഫുടം ചെയ്ത്, ആ സ്ഫുടം ചെയ്ത് സ്ഫുടം ചെയ്ത് അവർക്ക് പിന്നീട് അതാ ഒന്നും വിഷയമല്ല, അവർ അത്യുന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ്. ആക്ഷേപിക്കുന്നവന്റെ ആക്ഷേപം അവരെ ഒരൽപ്പവും സ്വാധീനിക്കുന്നില്ല, മദഹ് ചെയ്യുന്നവരുടെ മദഹുകൾ ഒരൽപ്പവും അവരെ സ്വാധീനിക്കുന്നില്ല, അവരെ ഒന്നും സ്വാധീനിക്കുന്നില്ല. അവരെ സ്വാധീനിക്കുന്ന ഘടകം ഒന്ന് മാത്രമാണ്, ഇലഹായ ഖാലിഖായ റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. നിങ്ങൾ കണ്ടില്ലേ, ആ ഹൃദയത്തിലേക്ക് എത്തുമ്പോഴാണ് മനുഷ്യൻ സമ്പൂർണനാകുന്നത്, പരിപൂർണനാകുന്നത്. ബഹുമാനപ്പെട്ട അഹ്മദ് കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവര്, എന്തൊരു ശാന്തതയുടെ ഹൃദയമാണത്, തുമഇനീനത്തിന്റെ മുത്തുമഇന്നത്ത് എന്ന സ്ഥാനം. ആ സ്ഥാനം അള്ളാഹുവിന്റെ ഏത് വിധി കൊണ്ടും സംതൃപ്തിയുള്ള ആ ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തുകയാണ്. വലിയ പദവിയാണത്. അള്ളാഹു എന്ത് വിധിച്ചാലും അതിൽ സംതൃപ്തനാണ്, എന്ത് നൽകിയാലും സംതൃപ്തിയുണ്ട്, എന്ത് നൽകിയില്ലെങ്കിലും സംതൃപ്തിയുണ്ട്, എല്ലാറ്റിലും സംതൃപ്തിയാണ്. ആരും എന്തെങ്കിലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എന്നും അവർക്കൊരു വിഷയമല്ല, ആക്ഷേപിച്ചാലും വിഷയമല്ല. ബഹുമാനപ്പെട്ട അഹ്മദ് കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാരായ ആളുകൾ, മുരീദുമാരായ ആളുകൾ, അവിടുത്തെ മുത്തഅല്ലിമീങ്ങൾ, അവരിങ്ങനെ വൈകുന്നേരം ഇങ്ങനെ അങ്ങാടികളിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കും, ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോകും. എന്നിട്ട് ആളുകളോടൊക്കെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും സക്കാത്ത് കൊണ്ടും നന്മ കൊണ്ടും വസിയത്ത് ചെയ്യും, അവരിങ്ങനെ ഉത്ബോധനം നടത്തും, ഉപദേശിക്കും. ഓരോരുത്തരെ കണ്ടിട്ടും കൂട്ടമായിട്ടൊക്കെ ആളുകളോട് പറയും, കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോ അഹ്മദ് കബീർ റിഫാഇ തങ്ങളോട് വലിയ ദേഷ്യമുള്ള ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ ഓരോ ദിവസവും
ബഹുമാനപ്പെട്ടവരുടെ കയ്യിലേക്ക് ഒരു ലെറ്റർ ഇങ്ങനെ കൊടുത്തയക്കും, ഒരു കത്ത് കൊടുത്തയക്കും. ആ കത്ത് അഹമ്മദുൽ കബീർ റിഫായ തങ്ങളുടെ ശിഷ്യന്മാര് ബഹുമാനപ്പെട്ടവരുടെ കയ്യിലേൽപ്പിക്കും. ആ കത്തിൽ എന്താ ഉള്ളത്? വളരെ മോശപ്പെട്ട വാക്കുകളാണ്, ഇസ്ലാമിന്റെ പുറത്തുപോയ ആള് എന്നൊക്കെ മഹാനവറുകളെ പറ്റി പറയുന്ന പദങ്ങളാണ് അതിലുള്ളത്. ആ വാക്കുകൾ സിന്ദീഖ് എന്നും അതുപോലെ കാഫിർ എന്നൊക്കെ വിളിക്കുന്ന പദങ്ങളും പ്രയോഗങ്ങളുമാണ്. ആ പ്രയോഗങ്ങളൊക്കെയുള്ള കത്തിങ്ങനെ വായിച്ചിട്ട് അഹമ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീദ് തങ്ങൾ മഹാനവറുകൾ ഒരു ദീനാറെടുത്ത് ആ കൊണ്ടുവന്ന ശിഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയും, നാളെ ആ മനുഷ്യനെ നിങ്ങൾ കണ്ടാൽ ഇത് അവന് കൊടുത്തോ, ഇത് അവന് കൊടുത്തോ എന്നാ പറയാൻ. പ്രതികരണം അതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, നമ്മൾ ഒരാള് ചീത്ത പറഞ്ഞാൽ നമ്മളെ പ്രതികരണം എന്താണ്? നമ്മൾ ഒരാള് ഇങ്ങോട്ട് ആക്ഷേപിച്ചാൽ നമ്മളെ പ്രതികരണം എന്തായിരിക്കും? നമ്മളെ മനസ്സെന്തായിരിക്കും? അയാളോട് നാല് വാക്ക് തിരിച്ചു പറയാതെ നമുക്ക് അന്ന് രാത്രി ഉറക്കു വരുമോ? വരൂല. നമുക്കന്ന് നമ്മുടെ മാനസിക നില തെറ്റിപ്പോവുകയാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ. ദുർബലരാണ് നമ്മൾ, ദുർബലരാണ് നമ്മൾ. മഹാന്മാർ മനസ്സിനെ നിയന്ത്രിച്ച വലിയ വലിയ മഹത്തുക്കളാണ്. അവരുടെ ബറക്കത്ത് കൊണ്ടല്ലാതെ നമുക്ക് വിജയിക്കാൻ കഴിയൂല. പടച്ചറപ്പ് അവരുടെ ഹാദിമീങ്ങളിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, സഹോദരിമാരെ, അതാണ് മാനവറുകളെ സംബന്ധിച്ച് റിഫാഇ മാല പാടിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. തരം കെട്ട വാക്ക് ഫുഖറാക്കൽ ചൊന്നാരെ തലനെ തുറന്ന് മുരിദാക്കി വിട്ടോവർ. ബഹുമാനപ്പെട്ട അഹമ്മദുൽ കബീർ റിഫാഇ തങ്ങളോട് നിരന്തരം ഈ മോശപ്പെട്ട വാക്ക് പറഞ്ഞ ആ ശിഷ്യൻ ഓരോ ദിവസവും പിറ്റേ ദിവസം കിട്ടുന്നതൊരു ദീനാറാണ്. എന്തൊരു അത്ഭുതമാണ്! ഇതെന്തൊരു പെരുമാറ്റമാണ്! ഇതെന്തൊരു ശമീന ഭവനമാണ്! ഈ സമീപനം കണ്ടിട്ട് ആ മനുഷ്യൻ ഒരു ദിവസം തന്റെ എല്ലാ പ്രൗഢിയുടെ അലങ്കാരത്തിന്റെ വസ്ത്രവും മഴിച്ചു വെച്ച് വളരെ നിസ്സാരനായി നിന്യനായി അഹമ്മദുൽ കബീർ റിഫാഇ തങ്ങളുടെ അരികിൽ വന്നിട്ട് അതാ തൗബ ചെയ്യുന്നു. നിങ്ങളുടെ മുരീദുമാരിൽ എന്നെ പെടുത്തുമോ എന്ന് ചോദിക്കുന്നു. അത് ഉന്നത ഹൃദയത്തിന്റെ ഉടമകളുടെ ഒരു വലിയ അടയാളമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. ഇങ്ങനെ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. യാ അയ്യതുഹ നഫ്സുൽ മുത്മഇന്ന, മുത്തുമഇന്നത്ത് എന്ന സ്ഥാനം കരസ്ഥമാക്കിയ ഓ ആത്മാവേ, ഇർജുഇ ഇലാ റബ്ബിക, നിന്റെ നാഥനിലേക്ക് നിനക്ക് തിരിച്ചു പോകാം. റാളിയത്തൻ മർളിയ, റാളിയത്ത് മർളിയത്ത് എന്ന പദവികൾ അലങ്കരിച്ചുകൊണ്ട് ആ ഉന്നതമായ സ്ഥാനം നിനക്ക് കരഗതമാക്കിക്കൊണ്ട് റബ്ബിലേക്ക് തിരിക്കാം. അത് അങ്ങനെ വരുമ്പോൾ അവരുടെ സ്ഥാനം ഏതാണ്? ഫദ്ഖുലി ഫി ഇബാദി, എന്റെ അടിമകൾ എന്ന് പറയപ്പെടാൻ പറ്റിയ അമ്പിയാക്കളും സുദ്ദീഖുകളും ഷുഹദാക്കളുമായ ആളുകൾ, അവരിലേക്ക്, അവരുടെ ഗണത്തിലേക്ക്, അവരുടെ കൂട്ടത്തിലേക്ക് നിങ്ങൾ കടന്നോ. വദുഖുലീ ജന്നത്തി, എന്റെ സ്വർഗത്തിൽ പ്രവേശിച്ചോ എന്ന് അവരോട് പറയപ്പെടുകയാണ്. ആ ഉന്നതമായ സ്ഥാനം തിരിച്ചു പിടിക്കാനുള്ള പരിശ്രമമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ നിരന്തരം നടക്കേണ്ടത്. അതാണ് സംസ്കരണം എന്ന് പറയുന്നത്, അതാണ് സംസ്കരണം എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് പരിശുദ്ധ ഖുർആൻ. അദൈവ ദവാഉ ഖൽബിൻ ഹംസതുൻ ഫതിലാവതുൻ ബിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ. നിന്റെ ഹൃദയത്തിന്റെ ശുദ്ധീകരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്താണ്? അതേ പരിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്. അതിന്റെ ഉള്ളടക്കങ്ങളും അർത്ഥങ്ങളും ചിന്തിച്ചും ആലോചിച്ചുമുള്ള പാരായണത്തിലൂടെ നിന്റെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുന്നു, ഹൃദയത്തിന്റെ രോഗത്തിന് ശമനം വരുന്നു, ശാന്തത വരുന്നു, അത് സ്ഫുടം ചെയ്യപ്പെടുന്നു. പരിശുദ്ധ ഖുർആനാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴികെട്ടോ.
അല്ലാഹു ആ ഖുർആൻ നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ. ഞാൻ ഇടക്ക് ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, ഇന്ന് സമാപനമാണല്ലോ, പക്ഷെ ഒരു ചെറിയ സമയം കൂടി ആകെ നമ്മൾ ഇങ്ങനെ ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടുകയുള്ളൂ. പെട്ടെന്ന് നമുക്ക് തീർക്കാം, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. സമയപ്പോ തന്നെ കുറച്ചൊക്കെ ആയിട്ടുണ്ടല്ലോ. അഭിനന്ദരായ സയ്യിദ് അവർകൾ ആമുഖമായി നമുക്ക് നല്ല ദുആ നടത്തി തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാതെ വേഗം ഇൻഷാല്ലാ നിർത്തും. ഞാൻ ഇടക്ക് ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ഇവിടെ മക്കാമിന്റെ പണികളൊക്കെ ഇങ്ങനെ തുടങ്ങിയത് ഇങ്ങനെ കുറച്ചിങ്ങനെ പൂർത്തിയായിട്ടുണ്ട്. ഇനിയും അത് പൂർത്തിയാകേണ്ടതുണ്ട്. അല്ലാഹു തആല അതിന് സഹായിച്ചവർക്ക് സഹകരിച്ചവർക്ക് വലിയ ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ഞാൻ ഇടക്ക് ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളെല്ലാവരും ഇവിടെ മന്ത്രിച്ച റുമ്മാനുമുണ്ട്, അത് നിങ്ങൾ വാങ്ങണം, നല്ല സംഖ്യ കൊടുത്തിട്ട് വാങ്ങണം എന്ന് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പ്രയാസമല്ലാത്തൊരു കാര്യം, വിഷമല്ലാത്തൊരു കാര്യം, അതെന്താണ്? നിങ്ങൾ പരമാവധി കഴിയുന്ന ആളുകൾ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം നമ്മൾ ജോലി ചെയ്താൽ, എന്തായിരുന്നാലും രണ്ട് ദിവസം ജോലി ചെയ്താൽ 1000 രൂപ ആർക്കും കിട്ടൂലേ, ഏത് തൊഴിലാളിക്കും കിട്ടൂലേ. 1000 രൂപ വെച്ച് ഈ ശബ്ദം കേൾക്കുന്ന സദസ്സിലുള്ളവർ മാത്രമല്ല പുറത്തുള്ളവരും എല്ലാ ആളുകളും ഈ നല്ല സംരംഭത്തിലേക്ക് ഒരു വാഗ്ദത്തം നൽകണം. ഇൻഷാ അല്ലാ നമ്മുടെ കമ്മിറ്റി ഭാരവാഹികളും ഉസ്താദുമാരൊക്കെ നിങ്ങൾ സമീപിക്കും. നിങ്ങൾ പേരും ഒക്കെ അങ്ങനെ കൊടുത്ത് അതിൽ എഴുതി വെച്ചാൽ മതി. ഇൻഷാ അല്ലാ ലാസ്റ്റ് നമുക്ക് ദുആ ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വഴലിനും നേരം പോകൂല, നിങ്ങൾ നൽകുന്ന സംഭാവന കുമ്മിയും അതിൻ്റെ ഇടയിൽ നടക്കും. ഇപ്പം തന്നെ കൊടുത്തോളണം എന്നില്ല. ഇൻഷാ അല്ലാ മെല്ലെ സാവകാശം കുറച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇവിടെ പണി നടക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ 500 അതുപോലെ കുറച്ച് കുറച്ച് നിങ്ങൾ കൊടുക്കാൻ പറ്റിയത് രൂപത്തിൽ കൊടുത്ത് അത് തീർക്കണം. അത് സദസ്സിലിരിക്കുന്നവർ മാത്രമല്ല റോഡിലും പുറത്തൊക്കെയുള്ള ആളുകളൊക്കെ ഇതിൽ ഒരുമിച്ച് കൂടണമെന്ന് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരിമാരും അതിന് ശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുന്നു. ഇൻഷാല്ലാ നമുക്ക് മഹാനവറുകൾ അവിടുത്തെ ശഫാഅത്ത് പാരത്രിക ലോകത്ത് ലഭിക്കണമല്ലോ. അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് ശഫാഅത്തുണ്ട്, ഔലിയാക്കൾക്ക് ശഫാഅത്തുണ്ട്, ഉലമാഇന് ശഫാഅത്തുണ്ട്. ശഫാഅത്തുകൾ 5 തരമാണെന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് എടുക്കുകയല്ല. അതുകൊണ്ട് അവരുടെ മനസ്സുകളിൽ നമ്മളൊരു ഓർമ്മയോടായി ഉണ്ടാകാൻ അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഹദിയകൾ സദഖകൾ അതുകൊണ്ട് നമുക്ക് ഫലം ലഭിക്കും. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ, നഅമത്തും ബറക്കത്തും ഒക്കെ നമുക്ക് ഏറ്റിത്തരുമാറാകട്ടെ. ഒരു നല്ല തലവേദന വന്നാൽ 1000 രൂപ മതിയാകുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു തലവേദന വേണ്ടാന്ന് അള്ളാഹു നമുക്ക് ക്യാൻസൽ ആക്കി തന്നാൽ മതിയല്ലോ, ലാഭല്ലേ, വേദനിക്കുകയും വേണ്ട. അതേപോലെ തന്നെ ഇത് നമുക്ക് സദഖയായി കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ ആളുകളും 1000 രൂപ ചുരുങ്ങിയതാ ഞാൻ പറഞ്ഞു. ഇനി ഒരാൾക്ക് തോന്നുകയാണ് 10000 രൂപ ഞാൻ ഈ വിഷയത്തിൽ കൊടുക്കട്ടെ എന്ന് തോന്നിയാൽ അവരത് ചെയ്യണം. എന്താണോ അവരെ കൊണ്ട് കഴിയുന്നത് അത് അവർ എഴുതിച്ച് ഇൻഷാ അല്ലാ 1-2 മാസത്തിന്റെ ഉള്ളിൽ അവർ ചെയ്താൽ മതി, ബുദ്ധിമുട്ടാക്കുന്നില്ല. പല തിരക്കുകളും ടൈറ്റുകളും ഒക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അല്ലാഹു തആല എല്ലാം നീക്കി തരുമാറാകട്ടെ. ഇതിലെല്ലാവരും ഈ ഭാഗവാക്കാകണം. നിങ്ങളൊക്കെ പേരെഴുതണം, സംഖ്യ എഴുതണം. നിങ്ങളുടെ അടുത്ത് നമ്മുടെ ഉസ്താദും അതുപോലെ ഉത്തരവാദപ്പെട്ട ആളുകളൊക്കെ വരും, അവർ വേഗം ഇൻഷാ അല്ലാ വരും എന്ന് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമുക്ക് പാരത്രിക ലോകത്ത് ഖബറിൽ കിടക്കുന്ന സമയത്ത് എന്താണ് അതിന്റെ ഒരു അവസ്ഥ ഞാനത് വിശദീകരിക്കേണ്ടതല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കൽ ഗരീഖിൽ മുത്തഖവ്വിദ് എന്നാണ്, ഒഴുക്കിൽപ്പെട്ട് സഹായം ചോദിക്കുന്നവനെ പോലെ ഒരു കയറിട്ട് തരാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥയാണ് ഖബറിൽ. അവിടെ നമുക്കൊരു പിടിവള്ളിയായി ഈ സദഖയെ അല്ലാഹു നമ്മളിൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാ നമുക്ക് ദുആ ചെയ്യാം. ഞാൻ ഇടക്ക് ഓർമ്മപ്പെടുത്തുകയാണ്, മനുഷ്യൻ അവന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ സംസ്കരിക്കാൻ ഏറ്റവും നല്ല വഴി മാർഗം ഏതാണ് സഹോദരങ്ങളെ സഹോദരിമാരെ? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ പാരായണമാണ്, അർത്ഥമറിഞ്ഞുകൊണ്ടുള്ള പാരായണമാണ്. ഖുർആനെ സംബന്ധിച്ച് അള്ളാഹു ഖുർആനിൽ നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെ എന്താണ്? അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബാ, ഏറ്റവും ഉത്തമ വചനങ്ങൾ ഉൾക്കൊണ്ട മഹത്തായ ഗ്രന്ഥത്തെ നിങ്ങൾക്ക് അള്ളാഹു അവതരിപ്പിച്ചു വന്നിരിക്കുകയാണ്. ആ ഗ്രന്ഥത്തിന്റെ പ്രത്യേകത എന്താണ്? മസാനിയ,
അത് ആവർത്തിച്ച് ആവർത്തിച്ച് ഓതപ്പെടുന്ന ഗ്രന്ഥമാണ്, വചനങ്ങളാണ് അതിലുള്ളത്. മുത്തശാബിഹ, പരസ്പരം സദൃശ്യമായ സാദൃശ്യമുള്ള വചനങ്ങളാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും. അല്ലാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും. അല്ലാഹുവിനെ ഭയപ്പെടുന്നവരായ ആളുകൾ, ആ ആളുകൾ അവർക്ക് പരിശുദ്ധ ഖുർആനിലൂടെ അവരിങ്ങനെ പ്രകമ്പനം കൊള്ളുന്നു. സുമ്മത്തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാഹ്. പിന്നീട് അതാ ഖുർആനിൽ ആണ്ടിറങ്ങിയവരായ ആളുകൾ അവരുടെ മനസ്സും ശരീരവും അല്ലാഹുവിന്റെ സ്മരണയിൽ അലിഞ്ഞു ചേരുന്നു. അതാണ് ഖുർആനിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഖുർആനിന്റെ മഹാത്മ്യം എന്ന് പറയുന്നത്. ഖുർആൻ മനുഷ്യന്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുകയാണ്, ഖുർആൻ മനുഷ്യന്റെ മനസ്സിനെ വലിച്ചെടുക്കുകയാണ്. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ നോക്കൂ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ ഓതുന്നത് കേൾക്കുന്നു ആര്? ബഹുമാനപ്പെട്ട മിസ്വറു കേൾക്കുകയാണ്. എന്താണ് ഖുർആനിലെ വചനം? യൗമനഷുറുൽ മുത്തഖീര ഇല റഹ്മാനി വഫ്ദാ വനസൂഖുൽ മുജ്രിമീന ഇല ജഹന്നമ വിർദാ. ഈ ആയത്താണ് മാനവർകൾ ഓതുന്നത് കേൾക്കുന്നത്. എന്താണ് ആ ആയത്തിൽ പറയുന്നത്? മുത്തഖീങ്ങളായ ആളുകളെ അല്ലാഹു തആല അതേ റഹ്മാനായ റബ്ബിലേക്ക് ഒരുമിച്ച് കൂട്ടുന്ന ഒരു ദിവസം, ആ ദിവസത്തെ പറ്റിയാണ് പറയുന്നത് ഈ ആയത്തിൽ. വനസൂഖുൽ മുജ്രിമീന ഇലാ ജഹന്നമ വിർദാ, അതേ തെമ്മാടികളായ ആളുകൾ അവരെ നരകത്തിലേക്ക് അല്ലാഹു തആല തെളിക്കുന്ന ദിവസം എന്ന ആയത്ത് ഈ ആയത്തിങ്ങനെ ഓതുന്നു. ആ ആയത്തിങ്ങനെ ഓതിയിട്ട് മഹാനവറുകൾ ആ ആയത്തിങ്ങനെ ഓതുന്നത് കേട്ട് ആ ആയത്തിങ്ങനെ ഓതിയെത്തിയ സമയത്ത് പറയുകയാണ്, അനമിനൽ മുജരിമീൻ വലസ്തു മിനൽ മുത്തഖീൻ, ഞാൻ തെറ്റുകാരിൽ പെട്ടവനാണ്, ഞാൻ മുത്തഖീങ്ങളിൽ പെട്ടവനല്ല. ഇതിങ്ങനെ പറഞ്ഞിട്ട് മാനവർകൾ പറയുന്നു, അഇദു അലയ്യൽ ഖൗല അയ്യുഹൽ ഖാരി, ഓതുകാരാ ആ വാചകങ്ങളൊന്ന് മടക്കി മടക്കി ഓതുമോ, അതൊന്ന് എനിക്ക് വീണ്ടും കേൾപ്പിച്ചു തരുമോ? അതേ വീണ്ടും ഇങ്ങനെ ഓതി കേൾപ്പിക്കുന്ന സമയത്ത് ഒരട്ടഹാസമാണ് കേൾക്കുന്നത്. ആ അട്ടഹാസത്തിൽ മഹുറുമാതങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു പോയി. നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്, പരിശുദ്ധ ഖുർആൻ അവരുടെ മനസ്സുകളെ സ്വാധീനിക്കുകയാണ്, അത് ഭയപ്പെടുത്തുകയാണ്, ഖുർആനിൽ ലയിച്ചങ്ങ് ചേരുകയാണ്. അങ്ങനെ ലയിച്ചു ചേരുമ്പോൾ പ്രിയപ്പെട്ട മോമിനീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അവരുടെ ഹൃദയത്തെ കോരിത്തരിപ്പിച്ച് ആ ഹൃദയത്തിൽ അതാ പരിവർത്തനമുണ്ടായി, ഹൃദയം അതാ പൊട്ടിയിട്ട് മരിച്ചുപോകുന്നു. അത് അത്യുന്നതമായ സ്ഥാനങ്ങളിലേക്ക് മനുഷ്യന്റെ മനസ്സ് എത്തുമ്പോൾ, ഖശ്യത്തിന്റെ ഭയഭക്തിയുടെ മഖാമിലെത്തുമ്പോൾ മനസ്സിന് സംഭവിക്കുന്ന അവസ്ഥയാണ് കേട്ടോ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മഹാന്മാരായ ആളുകൾ മനുഷ്യന്റെ മനസ്സ് തന്നെ നാല് തരത്തിലാണെന്ന് പ്രത്യേകം പറയാനുള്ള കാരണം. മനുഷ്യന്റെ മനസ്സ് തന്നെ നാല് തരത്തിലാണ്. ഒരു ഹൃദയം, അതിന്റെ സ്വഭാവം എന്താണ്? അജ്റദു ഫീഹി സിറാജുൻ യസ്ഹറു, അതേ ഹൃദയത്തിൽ കത്തിച്ചു വെക്കപ്പെട്ടിരിക്കുന്ന വിളക്ക് ഉള്ള ഹൃദയമാണ്, ആ ഹൃദയമാണ് മുഅ്മിനായ മനുഷ്യന്റെ ഹൃദയം എന്ന് പറയുന്നത്. രണ്ടാം
അതൊരു ഹൃദയമുണ്ട്. ആ ഹൃദയമാണ് കൽബുൻ നസ്വദു മങ്കൂസുൻ, അതേ കറുത്ത് ഇരണ്ട് കിടക്കുന്ന നന്മയോട് പുറന്തിരിഞ്ഞു നിൽക്കുന്ന ഹൃദയം എന്ന് പറയുന്നത്. ഫദാലിക ഖൽബുൽ കാഫിർ, അതാണ് ആ സത്യനിഷേധിയുടെ ഹൃദയം എന്ന് പറയുന്നത്. വേറൊരു ഹൃദയം ഉണ്ട്, വഖൽബുൻ നഖ്ലഖു മർബൂതുൻ അലാ ഖിലാഫിഹി, മൂടിയുടെ മേൽ ബന്ധിപ്പിക്കപ്പെട്ട ഹൃദയമാണ്. അങ്ങനെയുള്ള ഹൃദയം ഉണ്ട്, ഫദാലിക ഖൽബുൽ മുനാഫിഖ്, അതാണ് മുനാഫിഖിന്റെ ഹൃദയം എന്ന് പറയുന്നത്. വഖൽബുൻ മുസഫഹ്, രണ്ട് പുറമുള്ള ഹൃദയമുണ്ട്, ഫീമാനുൻ വനിഫാഖ്, കാപട്യവും ഈമാനും ആ ഹൃദയത്തിൽ ഉണ്ടാകും. ഇങ്ങനെ രണ്ട് തരത്തിൽ രണ്ട് ഭാഗം ഉള്ള ഹൃദയങ്ങളുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത ഹൃദയങ്ങളെ പറ്റി മഹാന്മാർ പറയുന്നുണ്ട്. ആ ഹൃദയങ്ങൾ ഉണ്ടല്ലോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്ഫുടം ചെയ്ത് ശുദ്ധീകരിച്ചെടുത്ത് അതിന്റെ ഉന്നതിയിലേക്ക് എത്തുന്ന സമയത്ത് അല്ലേ നബി തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തിയില്ലേ, ലൗലാ അന്ന ശയാത്തീന യഹൂമൂന അലാ ഖുലൂബി ബനീ ആദം ലനറു ഇലാ മലകൂതി സമാഇ, പിശാച് മനുഷ്യ ഹൃദയത്തിൽ മേഞ്ഞു നടക്കുന്നില്ലായിരുന്നെങ്കിൽ, ഹൃദയത്തിൽ പിശാചിങ്ങനെ മേഞ്ഞു നടക്കുകയാണ്, അങ്ങനെ മേഞ്ഞു നടക്കുന്നില്ലായിരുന്നെങ്കിൽ, അവനിങ്ങനെ മേഞ്ഞു നടക്കുകയാണ്, ഹൃദയത്തിൽ ഇങ്ങനെ മേഞ്ഞു നടക്കൊണ്ടിരിക്കുന്നു പിശാജ്, അങ്ങനെ ഒരവസ്ഥ ഇല്ലായിരുന്നെങ്കിൽ നോക്കണേ, ലനദറു ഇലാ മലകൂതി സമാഇ, ആകാശത്തിന്റെ നിഗൂഢതകളിലേക്ക് രഹസ്യങ്ങളിലേക്ക് മനുഷ്യൻ നോക്കുമായിരുന്നു, മനുഷ്യൻ നോക്കുമായിരുന്നു. മനുഷ്യൻ എന്താണ് നോക്കാൻ കഴിയാത്തത്? എന്തേ ആകാശത്തിന്റെ നിഗൂഢതകൾ കാണാൻ കഴിയാത്തത്? മഹാന്മാര് കണ്ടല്ലോ, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കണ്ട് പറഞ്ഞവർ, കുപ്പിയകത്തുള്ള വസുവിനെ പോലെ കാൻകാൻ മാഞ്ഞ നിന്നോട് കൽബകമെന്നോവർ, അതുപോലെ മഹാന്മാർ അതേ ആകാശത്തിന്റെ നിഗൂഢതകൾ, അതേ ആകാശത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങൾ, ആ രഹസ്യങ്ങൾ അവരിങ്ങനെ നോക്കുന്നു, കാണുന്നു, അറിയുന്നു. എന്തേ അറിയുന്നതിന് തടസ്സമായി നിൽക്കുന്നത്? ആ തടസ്സം സഹോദരങ്ങളെ പിശാജ് മറയിട്ടതാണ്. പിശാജ് അതേ ആധിപത്യം സ്ഥാപിച്ചതാണ്. പിശാജ് ആധിപത്യം സ്ഥാപിച്ചിട്ട് അള്ളാഹുവിലുള്ള സ്മരണ അങ്ങ് മറപ്പിച്ചു കളഞ്ഞു. ഇതാണ് അവസ്ഥ, ഇതാണ് സ്ഥിതിവിശേഷം. പിന്നെ അള്ളാഹുവിനെ ഓർമ്മയില്ല, പടച്ചവനെ ഓർമ്മയില്ല, ഓർക്കുന്നു എന്ന് പറയുന്നത് തന്നെ നാമ മാത്രമാണ്, അതൊക്കെ ഒരു ചടങ്ങിന് മാത്രമാണ്. നിസ്കാരത്തിന് നിസ്കാരത്തിന്റെ മാധുര്യം കിട്ടുന്നില്ല. നോക്കൂ നിങ്ങൾ, നിസ്കാരത്തിന് നിസ്കാരത്തിന്റെ മാധുര്യമില്ല. നിസ്കാരത്തിന്റെ ഭക്തി എന്ന് പറയുന്നത് തന്നെ ആ രണ്ട് തരത്തിലാണ്. ഒന്ന് ഹൃദയത്തിന്റെ ഭക്തിയാണ്, ഒന്ന് ശരീരത്തിന്റെ അവയവങ്ങളുടെ ഭക്തിയാണ്. അതിന്റെ അടക്കവും മുതുക്കവുമാണ് അവയവത്തിന്റെ ഭക്തി എന്ന് പറയുന്നത്. പക്ഷേ നമ്മളൊന്ന് കൈകെട്ടിയാൽ ആ കൈകൊണ്ട് തന്നെ പിന്നെ നമ്മൾ എന്തെല്ലാം പ്രവർത്തനമാണ് നിസ്കാരത്തിൽ തന്നെ നടത്തുന്നത്, എന്തെല്ലാം പ്രവർത്തനമാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട്, നമ്മുടെ കാതുകൾ കൊണ്ട്, നമ്മുടെ കാലുകൾ കൊണ്ട് ചലനങ്ങൾ ഉണ്ടാകുന്നു. എന്നാൽ അതേ മനുഷ്യന്റെ ശരീരത്തിലെ അവയവങ്ങൾ കൊണ്ടുള്ള ഭക്തി, ആ ഭക്തിയും ഹൃദയത്തിന്റെ ഭക്തിയും, ഈ രണ്ട് ഭക്തിയും അതേ ഒരുമിച്ചുകൂടിയുള്ള നിസ്കാരമാണ് ശരിയായ നിസ്കാരം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിലുള്ള നിസ്കാരം എന്ന് പറയുന്നത്. ആ ഒരു ദിക്ഖ്ർ നമുക്കുണ്ടോ? ഖുർആനോതുന്ന സമയത്ത് നമുക്ക് കടന്നു വരുന്നുണ്ടോ? ഖുർആനിലേക്ക് നമ്മുടെ കണ്ണ് പതിയുന്നുണ്ടോ? ആലോചിക്കണം സഹോദരങ്ങളെ, നമ്മൾ ഖുർആൻ ഓതുന്നുണ്ടോ? വെള്ളിയാഴ്ച ദിവസം വരുന്ന സമയത്ത് അതിന്റെ രാവിലും പകലുകളിലും നമ്മൾ പാരായണം ചെയ്യേണ്ടുന്ന സൂറത്തുൽ കഹ്ഫ് നമ്മുടെ ജീവിതത്തിലുണ്ടോ?
സൂറത്തുൽ മുൽക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടോ? സൂറത്തുൽ വാഖിഅ നമ്മുടെ ജീവിതത്തിലുണ്ടോ? സൂറത്തുൽ ഇഖ്ലാസ് നമ്മുടെ ജീവിതത്തിലുണ്ടോ? മുഅബ്ബിദത്തൈന് നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഖുർആന് കൊണ്ട് ബന്ധിതമായ ഒരവസ്ഥ, അതല്ലേ നബി തങ്ങൾ പഠിപ്പിക്കുന്നത്? അതല്ലേ അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? എന്താണ് ആ ബന്ധിതമായ അവസ്ഥ എന്ന് പറയുന്നത്? രാവിലെ സുബ്ഹി നിസ്കാരത്തിൽ ഖുർആൻ പാരായണമാണ്. അതെ, നമ്മൾ സുബ്ഹി കഴിഞ്ഞാൽ ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ, ഫജ്ർ നിസ്കാരത്തിലൂടെയുള്ള ഫജ്റിന്റെ സമയത്തുള്ള അതേ ഖുർആൻ, അത് പ്രത്യേകം പരിഗണനയുള്ള അള്ളാഹുവിന്റെ അടുക്കൽ സാക്ഷിയാക്കപ്പെടുന്ന ഒരു പ്രത്യേകം പരിഗണനയുള്ള പാരായണമാണ് ആ സമയത്തുള്ള ഖുർആൻ പാരായണം എന്ന് പറയുന്നത്. എവിടെ നമുക്ക് ആ സമയത്ത് ഖുർആനോത്ത് ഖുർആൻ പാരായണം? എവിടെ ഖുർആനിന്റെ വചനങ്ങൾ, ആയാത്തുകൾ, അതേ മഹാന്മാരായ ആളുകൾ ചുരുങ്ങിയത് 300 ആയത്തുകൾ ഒരു ദിവസത്തിൽ ഓതിപ്പോകുന്നു. ഓതാൻ അവരെ ദിക്റുകളിലും അവരുടെ വിറുദുകളിലും അവരുടെ വലായിഫുകളിലും അവരതങ്ങ് ഉൾപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതേ നിസ്കാരം കഴിഞ്ഞാൽ ഇത്ര വട്ടം മിന്നായത്തുകൾ, അതൊക്കെയും അവരങ്ങ് ഉൾപ്പെടുത്തി വച്ചിട്ടുണ്ട്. അങ്ങനെ ഖുർആനിൽ ബന്ധിതമായ ഒരവസ്ഥാവിശേഷം. ആ അവസ്ഥാവിശേഷം എവിടെ സഹോദരങ്ങളെ? എവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നത്? പക്ഷേ ഖുർആനുമായി നമുക്ക് ബന്ധം കുറഞ്ഞുപോയി, അതിനനുസരിച്ച് നമ്മുടെ ആത്മീയതയും കുറഞ്ഞുപോയി, സംസ്കരണവും കുറഞ്ഞുപോയി. മഹാന്മാരെങ്ങനെയല്ല, നിരന്തരം അവർ ഖുർആൻ ഓതുന്നവരാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഒരു പാതിര സമയത്താണ് അള്ളാഹുവിന്റെ ഹബീബ് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ വിളിച്ചിട്ട് ചോദിക്കുന്നു, ആയിഷ, ഇപ്പോൾ നീ ഒരു ഖുർആൻ ഓതിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഉണ്ടോ ആയിഷ? അതെ നബിയേ. ആരാണ് ഖുർആൻ ഓതുന്നത്? മദീന പള്ളിയുടെ മുന്നിൽ ഇരുന്ന് ഖുർആൻ ഓതുന്നു പാതിരാ നേരത്തൊരു സഹാബി വര്യൻ. ആരാണത്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഒന്ന് ആലോചിക്കേണ്ടി വന്നില്ല, ഉടനെ പറയാണ്, ഓ ഹബീബേ, അത് നമ്മുടെ അബ്ബാദ് ഇബ്നു ബിഷ്ർ അല്ലേ, മഹാന്റെ ശബ്ദമാണല്ലോ. അതേ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അങ്ങേക്ക് ഓതിത്തരുന്ന സമയത്ത് എങ്ങനെയാണോ ഓത്തിന്റെ ശൈലി, അതങ്ങനെ തന്നെ ഒപ്പിയെടുത്ത മഹാനല്ലേ ബഹുമാൻ പ്പെട്ടവര്, അവിടുത്തെ ഓത്താണല്ലോ ഞാൻ കേൾക്കുന്നത് നബിയേ. അബ്ബാദ് ഇബ്നു ബിഷ്ർ റളിയല്ലാഹു അൻഹുവിന്റെ ഖുർആൻ ഓത്ത് അത് കേട്ടിട്ട് നബി തങ്ങൾ അതാ ആ പാതിര നേരത്ത് അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബ്ബാദ്, അബ്ബാദിനെ നീ പൊറുക്കണം അല്ലാ, മാപ്പ് ചെയ്യണേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അബ്ബാദ് ഇബ്നു ബിഷ്ർ റളിയല്ലാഹു അൻഹുവിന് ഖുർആൻ ഓത്ത് തുടങ്ങിയാൽ പിന്നെ വേറെ ഒന്നും ഓർമ്മയില്ല, വേറെ ഒരു ചിന്തയും ഇല്ല. അതുകൊണ്ടാണ് ദാതുർ റിഖാൾ യുദ്ധവും കഴിഞ്ഞു വരുമ്പോ നബി തങ്ങൾ അബ്ബാദ് റളിയല്ലാഹു അൻഹുവിന് അമ്മാർ ബിനു യാസർ റളിയല്ലാഹു അൻഹുവിനെ രണ്ടുപേരെയും കാവൽക്കാരായി നിർത്തിയല്ലോ. ആ കാവൽക്കാരായി നിർത്തപ്പെട്ട രണ്ട് ചെറുപ്പക്കാരായ സ്വഹാബിമാര് അവരിങ്ങനെ താഴ്വരയിൽ നബിയും സ്വഹാബത്തും മുകളിൽ ഉറങ്ങുന്നുണ്ട്, വിശ്രമിക്കുന്നുണ്ട്. അവർക്ക് കാവൽ നിൽക്കുന്നു താഴെ രണ്ട് ചെറുപ്പക്കാരായ ആളുകൾ. രണ്ട് ചെറുപ്പക്കാരായ ആളുകൾ നല്ല ഉദ്ദേശത്തോടെ, നല്ല ലക്ഷ്യത്തോടെ ദീനിന്റെ ഹിദ്മത്തുകളിൽ വളണ്ടിയേഴ്സാകുന്ന വളണ്ടിയർമാരാകുന്ന എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, ചെറിയ പ്രതിഫലമല്ല, ചെറിയ കൂലിയല്ല അതിന് ലഭിക്കാനിരിക്കുന്നത്, വലിയ പ്രതിഫലമാണ് കേട്ടോ. നല്ല നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിന് വലിയ പ്രതിഫലം ലഭിക്കുന്നു. അതിർത്തിയുടെ കാവലുകളിൽ നിയോഗിക്കപ്പെട്ട സ്വഹാബിമാരായ ആളുകൾ, സ്വഹാബത്തിന്റെ കാവൽ നിൽക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരായ ആളുകൾ, നബിതങ്ങളും സ്വഹാബികളും ഉറങ്ങുന്ന സമയത്ത് താഴ്വരയിൽ വന്ന് കാവൽ നിൽക്കുന്ന രണ്ട് സ്വഹാബിമാരായ ആളുകൾ, നോക്കണേ നിങ്ങൾ, അവരതാ ഒരു തീരുമാനത്തിലെത്തുന്നു, രണ്ടുപേരും ഒരുമിച്ച് ഉറക്കം ഒഴിയണ്ട,
ഒരാൾ ഉറങ്ങി രാത്രി പകുതിയാകുമ്പോൾ നമുക്ക് രാത്രി ഷിഫ്റ്റ് ചെയ്യാമല്ലോ, പകുതി ആദ്യത്തെ പകുതി ഞാൻ ഉറങ്ങി രണ്ടാമത്തെ പകുതി നീ കാവൽ നിന്ന്, അങ്ങനെയാകാമല്ലോ. അങ്ങനെയാണ് അബ്ബാദ് തങ്ങൾ കാവൽ നിൽക്കുന്നത്. രാത്രിയിലെ ഒന്നാം സമയത്താണ്, ഘട്ടത്തിലാണ് നിൽക്കുന്നത്. മഹാനവറികൾ ഇങ്ങനെ കൂടെയുള്ള അമ്മാർ തങ്ങൾ കിടന്നുറങ്ങിയപ്പോ ചിന്തിക്കാൻ തുടങ്ങി, ഈ രാത്രി സമയത്ത് സർവമാന ഗോളങ്ങളും ഇവിടെ കാണുന്ന വൃക്ഷങ്ങളും ഈന്തപ്പനകളും അതിന്റെ ഇലകളും അല്ലാഹുവിന് തസ്ബീഹ് ചെയ്യുന്നല്ലോ, തിളങ്ങുന്ന നക്ഷത്രങ്ങൾ, ആ നക്ഷത്രങ്ങൾ അതിന്റെ തിളക്കത്തിലൂടെ അല്ലാഹുവിന്റെ മഹത്വത്തെയാണല്ലോ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ മഹാനവറുകൾ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഞാൻ ഈ സമയത്ത് രാത്രി സമയത്ത് അല്ലാഹുവിന് വേണ്ടി ദിക്റിലായി മുഴുകണ്ടവനാണ്, അതിർത്തി കാത്തുകൊണ്ട് മുകളിലേക്ക് കയറാൻ കഴിയാതെ ശത്രു വന്നാൽ തടഞ്ഞു നിർത്താൻ പറ്റിയ വിധത്തിൽ ആ ചെറിയ വഴിയുടെ ഇപ്പുറത്തു നിന്ന് ബഹുമാനപ്പെട്ടവർ നിസ്കാരത്തിൽ പ്രവേശിക്കുന്നു. നിസ്കാരത്തിൽ പ്രവേശിച്ച് മഹാനവറുകൾ അതാ സൂറത്തുൽ കഹ്ഫ് ഓതാൻ തുടങ്ങി. അൽകഹ്ഫ് സൂറത്താണ് ഓതുന്നത്. ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞിട്ട് അൽകഹ്ഫ് സൂറത്താണ് ഓതുന്നത്. ആ അൽകഹ്ഫ് സൂറത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഒരു ശത്രു പിന്നിൽ വന്ന് നിൽക്കുന്നു, അമ്പ് എയ്തു വിടുന്നു. ബഹുമാനപ്പെട്ട അബ്ബാദ് ബിൻ മിസ്ലം തങ്ങളുടെ ശരീരത്തിലേക്ക് അമ്പ് എയ്തു വിടുകയാണ്. ആ അമ്പ് മഹാനവറുകളുടെ ശരീരത്തിൽ തറച്ചു കയറി, പക്ഷേ ഒരിളക്കുമില്ല, ഒരിളക്കുമില്ല. നമ്മുടെ ശരീരത്തിൽ ഒരു ഈച്ച വന്നു വീണാൽ നിസ്കരിക്കുമ്പോ നമ്മൾ തന്നെ ഈച്ചനെ ആട്ടുന്ന തിരക്കില. ഒരു കൊതുക് വന്നു വീണാൽ കൊതുകിനെ നമ്മുടെ ശരീരത്തിൽ വെച്ച് തന്നെ അടിച്ച് അതിനെ കൊല്ലുന്ന ആളുകൾ ഉണ്ടാവും, നിസ്കാരം ബാധ്യതയായി പോവും. ഈ ജീവനില്ലാത്ത നജസായ ഈ ബോഡി നമ്മൾ മനഃപൂർവ്വം ശരീരത്തിൽ നമ്മൾ പതിപ്പിക്കുന്നത് കൊണ്ട്, വസ്ത്രത്തിൽ അതിനെ പെടുത്തുന്നത് കൊണ്ട് നിസ്കാരത്തിൽ അതിനെ നമുക്ക് കോട്ടം കിട്ടുകയാണ്. ഇവിടെ ഒരമ്പ് വന്ന് തറച്ചിട്ട് പോലും അബ്ബാദ് ബിൻ ബിഷ്റ റളിയല്ലാഹു അൻഹുവിന് കുലുക്കമില്ല. ഈമാനിന്റെ കടുകട്ടി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സ്വഹാബിമാർ, പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, അള്ളാഹു അവരെ കൊണ്ട് നമ്മൾക്ക് വിജയം നൽകുമാറാകട്ടെ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ബഹുമാനപ്പെട്ട അബ്ബാദ് ബിൻ ബിഷ്റ റളിയല്ലാഹു അൻഹു ആ അമ്പ് മെല്ലെ കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചൂരി നിലത്തിട്ട് ഖുർആൻ ഇങ്ങനെ ഓതുകയാണ്. ഖുർആൻ പിന്തിരിഞ്ഞില്ല, ഖുർആനിലാണ്, നിസ്കാരത്തിലാണ്, മാറ്റമില്ല. ശത്രുവത രണ്ടാമത്തെ അമ്പും തൊടുത്തുവിട്ടു, ശരീരത്തിൽ അതിങ്ങനെ തുറത്തളച്ച് തറച്ച് കയറുകയാണ്. ആ രണ്ടാമത്തെ അമ്പും ഇങ്ങനെ വലിച്ചൂരി നിലത്തിട്ടു, പിന്നെയും ഖുർആനോതുന്നു. രണ്ട് ദ്വാരങ്ങളിലൂടെ രക്തം ഇങ്ങനെ ഒഴുകുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയുള്ള സേവന പ്രവർത്തന രംഗത്ത് പ്രതിസന്ധികൾ വന്നു ചേരുമ്പോൾ ഒരല്പവും പതറുന്നില്ല, പിന്തിരിയുന്നില്ല. മഹാന്മാരുടെ ശൈലി അതാണ് കേട്ടോ. പരീക്ഷണങ്ങൾ അമ്പായി വരും, അതേ പരീക്ഷണങ്ങൾ പ്രതിസന്ധികളായി കടന്നു വരും, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുടെ ക്രൂരമ്പുകളായി വരും, പക്ഷേ ഒരു മാറ്റവുമില്ല. ആ പ്രതിസന്ധികളെ മുഴുവനോ മറികടക്കാനുള്ള പരിശ്രമോ ഈമാനിക ശക്തി കൊണ്ട് അവർ ആർജിച്ചെടുക്കുന്നു. നമ്മൾ ആലോചിക്കണം, അതാണ് മഹാന്മാരുടെ രീതി, അതാണ് മഹത്തുക്കളുടെ ശൈലി എന്ന് പറയുന്നത്. അങ്ങനെ ബഹുമാനപ്പെട്ടവര് മൂന്നാമത്തെ അമ്പ് ശരീരത്തിൽ വന്ന് ഇങ്ങനെ വീണപ്പോ കാലിന്റെ ബാലൻസ് പോവുകയാണ്, അതേ കാലിന് പോവുകയാണ്, അതിങ്ങനെ വിറക്കുന്നത് പോലെ, ഇളകുന്നത് പോലെ വീഴുമോ എന്ന് പേടിയാൽ അങ്ങനെ വീണുപോയാൽ, വീഴുന്നു കഴിഞ്ഞാൽ
ശത്രു മുകളിലേക്ക് കയറുമോ? നബി തങ്ങൾ എന്നെ ഏൽപ്പിച്ചതല്ലേ ഇവിടെ നിൽക്കാൻ, കാവലെ നിൽക്കാൻ. ഞാനെങ്ങാനും ഇവിടെ നിന്ന് അതേ നിലത്ത് വീണുപോയാൽ എന്റെ ഹബീബ് എന്നെ ഏൽപ്പിച്ച ദൗത്യത്തിൽ നിന്ന് ഞാൻ പിന്തിരിഞ്ഞവനാകുമോ? പേടി തോന്നുന്നു. കൈയഴിച്ചിട്ട് അമ്മാറ് പിന്നെ ആശ്രിതങ്ങളെ വിളിച്ചിട്ട് പറയുന്നു, അമ്മാറേ എനിക്കെന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, ഒരപകടം സംഭവിച്ചിട്ടുണ്ട് അമ്മാറേ. അമ്മാർ തങ്ങൾ ഞെട്ടി ഉണർന്നു നോക്കുന്ന സമയത്ത് ശരീരത്തിൽ രണ്ട് ഭാഗത്തുകൂടെ രക്തമിങ്ങനെ പമ്പ് ചെയ്യുന്നു. മൂന്നാമതൊരിടത്ത് അമ്പിങ്ങനെ തറച്ചു നിൽക്കുന്നു. ചോദിക്കുന്നു, അബ്ബാദ്, ഒന്നാമത്തെ അമ്പ് ശരീരത്തിൽ വന്ന് വീണ നേരത്ത് നിങ്ങൾ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല? എന്താ മറുപടി മൂമിനേ? ആ മറുപടിയാണ് നമ്മളെ ചിന്തിപ്പിക്കേണ്ടത്, ആ മറുപടിയാണ് നമ്മളെ ആലോചിപ്പിക്കേണ്ടത്. പറയുന്നു, ഞാൻ ഖുർആൻ ഓതുകയായിരുന്നു, നിസ്കാരത്തിന് ഇങ്ങനെ ഖുർആൻ ഓതുകയാണ്. അതിന്റെ മാധുര്യത്തിൽ ലയിച്ചിറങ്ങിയ എനിക്ക് അമ്പ് കൊണ്ടതിന്റെ വേദന മനസ്സിലായില്ല, പ്രയാസം തോന്നിയില്ല. ഞാൻ അതുകൊണ്ട് നിസ്കാരത്തിന് ഇങ്ങനെ തുടർന്നു. ഖുർആനിന്റെ ആഴങ്ങളിലേക്ക്, അതിന്റെ ആശയത്തിന്റെ അർത്ഥത്തിന്റെ തലങ്ങളിലേക്ക് ഊളയിട്ട് ഇറങ്ങിയിട്ട് ഞാൻ അങ്ങ് ഓത്തു തുടർന്നു. രണ്ടാമത്തെ അമ്പും മൂന്നാമത്തെ അമ്പും എന്റെ ശരീരം ഏറ്റുവാങ്ങിയ അതാ പറയുന്നു. എന്നിട്ട് പറയാണ്, ഞാൻ അമ്മാറേ തുരുതുരാ എന്റെ ശരീരത്തിൽ ഈ അമ്പുകളെ ഏറ്റുവാങ്ങിയിട്ട് അങ്ങ് മരിച്ചു പോകലായിരുന്നു, ഷഹീദാകലായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ എന്റെ ഹബീബനെ ഇവിടെ നിർത്തിയതാണ്, എന്റെ ഹബീബനെ ഇവിടെ കാവൽക്കാരനാക്കിയതാണ്. ആ ദൗത്യത്തിൽ നിന്ന് ഞാൻ അങ്ങ് പിന്തിരിഞ്ഞവനാകുമോ എന്ന ഒരേ ഒരു ഭയം കൊണ്ട് മാത്രമാണ് ഞാൻ കൈയഴിച്ചത് അമ്മാർ. പ്രഖ്യാപിക്കുന്നുവെങ്കിൽ ആലോചിക്കേണ്ട വിഷയമാണ്, ഖുർആൻ അവരെ സ്വാധീനിക്കുകയാണ്, അവരെ നിയന്ത്രിക്കുകയാണ്. അൽ ഖുർആനു ഹുജ്ജത്തുൽ ലക ഔ അലൈക, അനുകൂലമോ പ്രതികൂലമോ ആയി സാക്ഷി പറയുന്ന തെളിവ് നിൽക്കുന്ന അള്ളാഹു നമുക്ക് അനുകൂലമാക്കി തരുമാറാകട്ടെ. ആ ഖുർആന് കൊണ്ട് ആത്മശുദ്ധീകരണം വരുത്തിയ മഹാന്മാരാണ് ലോകത്ത് വിജയിച്ചു പോയത്. അതുകൊണ്ട് ഖുർആൻ നിരന്തരം ഓതണേ മുഅ്മിനേ. ആയത്തുൽ കുർസി നിരന്തരം നമ്മൾ ഓതണം. എത്ര തിരക്ക് വന്നാലും, തിരക്ക് ഉണ്ടെങ്കിൽ തന്നെ പള്ളിയിൽ നിന്ന് നിസ്കാരത്തിന്റെ മുസല്ലയിൽ നിന്ന് എഴുന്നേറ്റ് നമ്മൾ പോയാലും പോകുന്ന പോക്കിലോതാം, പോകുന്ന പോക്കിൽ ദിക്റു ചൊല്ലാം, തടസ്സമില്ലല്ലോ. ഇങ്ങനെ സംസ്കരണത്തിന്റെ നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നതിന്റെ വഴികൾ, അത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരം നിലനിൽക്കാൻ നമ്മുടെ ഈ സദസ്സുകൾ, നമ്മുടെ ഈ പരിപാടികൾ നമുക്ക് പ്രചോദനവും കാരണവുമാകണം. ആ നിലക്ക് റബ്ബുൽ ആലമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സുകൾ സ്വീകരിക്കുമാറാകട്ടെ, ഖൈർ ഏറ്റിത്തരുമാറാകട്ടെ, ബറക്കത്ത് ചൊരിയുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാഅല്ലാഹ് നമുക്ക് സ്വലാത്ത് ചൊല്ലി ചെയ്യണം. നമ്മുടെ ഈ വർഷത്തെ ഉറൂസിന്റെ സമാപന ദിവസം കൂടിയാണ്. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടാകും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇൻഷാല്ലാ എല്ലാവർക്കും വേണ്ടിയും നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മഹാനവറുകളുടെ സാന്നിധ്യത്തിലുള്ള ദുആക്ക് ഉത്തരം ലഭിക്കും എന്ന പ്രതീക്ഷയാണല്ലോ. മക്ബറകൾ, മഹാന്മാരുടെ മക്ബറകൾ, ആ മക്ബറയിൽ ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് വളരെ വ്യക്തമായി കിതാബുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഖുർആൻ ഓതുക, വഴല് പറഞ്ഞു കൊടുക്കുക, ഉപദേശം നൽകുക, സലാത്തുകൾ ചൊല്ലുക, ദിക്ർ ചൊല്ലുക, ഇതിനൊക്കെയാണ് നമ്മൾ ഈ സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്താറുള്ളത്. അങ്ങനെ മാത്രമേ നാം ഇതൊക്കെ കാണാവൂ.
എന്ന് പ്രത്യേകിച്ച് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയും ഉണർത്തുകയും ചെയ്യുകയാണ്. മറിച്ച് കുറെ ബിസിനസ്സും കുറെ കച്ചവടവും എന്ന ചിന്താഗതി നമ്മുടെ മനസ്സിൽ കടന്നു വരികയും ഉറൂസ് എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഒരു കച്ചവടത്തിന്റെയോ അല്ലെങ്കിൽ കുറെ ആഘോഷത്തിന്റെയോ ഒരു അവസരം എന്ന നിലക്ക് നമ്മുടെ ചിന്ത വന്നു പോയാൽ ആത്മീയത ചോർന്നു പോകും, നഷ്ടപ്പെട്ടു പോകും. പിന്നെ കച്ചവടവും ബിസിനസ്സും പരിപാടികളും തിരക്കുകളും ഒക്കെയായി ആളുകൾ റോഡിലും വഴിയിലും അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് കേൾക്കാൻ വന്നവൾ തന്നെ സദസ്സിൽ ഇരിക്കണമെന്നില്ലല്ലോ, റോട്ടിൽ നിന്ന് നമുക്ക് നടന്ന് കേൾക്കാലോ എന്ന് വിചാരിച്ച് എല്ലാത്തിന്റെയും അതിന്റെ കഴമ്പ് അതിന്റെ കാമ്പ് അതിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ ഈ പ്രവർത്തനങ്ങളൊന്നും ഫലമില്ലാതെയായി പോകും. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ, എല്ലാ ന്യൂനതകളും അള്ളാഹു പരിഹരിച്ചു തരുമാറാകട്ടെ, ദോഷങ്ങളൊക്കെ അള്ളാഹു പൊറുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാ നമുക്ക് ദുആ ചെയ്യാം, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഉമ്മാൻ കൊടുത്തില്ല എങ്ങനെ?